it should be there. It should be part of the. What ticket? Like project ticket or something? जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण हरे कृष्ण हरे कृष्ण कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण माधवी मज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकं वन्देहं श्रीगुरो श्रीयुतापदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागररघुनाथान्वितं तां सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सागरललिता श्रीविशाखान्वितंश्च जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी शपानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपदागस्वामिने नामिने नमः आचार्यपादाय निधाय कृपप्रदायिने गौरगदादामदाय नगरग्रामधारिणे नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिने नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाशातिदेशधारिणे देव श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 15ാമത്തെ ദിവസമാണ്. ഇത് പുരുഷോത്തമ യോഗമാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു. ഇപ്പൊ 13ാമത്തെ അധ്യായത്തില് നമ്മൾ ക്ഷേത്രജ്ഞനൊക്കെ പഠിച്ചു അല്ലെ. അത് ജ്ഞാനയോഗത്തിന്റെ തുടക്കമാണ്. അപ്പൊ അതിലെന്താ പിന്നെ 3 കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു അല്ലെ അർജുനൻ ഭഗവാന്റെ അടുത്ത്. എന്താണ് ചോദിച്ചത്? എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്, ആരാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനതുല്യം, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു. അതിലെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താ നമ്മൾ പറഞ്ഞത്? എല്ലാം പുരുഷോത്തമനാണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അല്ലേ. അപ്പൊ പുരുഷോത്തമൻ എന്ന് പറയുന്നത് ആരാണ്? പുരുഷങ്ങളിൽ ഏറ്റവും ഉത്തമൻ. അതായത് ആരിൽ നിന്നാണോ എല്ലാം വന്നിട്ടുള്ളത്, എല്ലാ ഗുണങ്ങളും ആരിലാണോ ഉള്ളത്, ആരാണോ ജനിക്കാത്തത്, അപ്പൊ ആദ്യം അന്തവും ഒന്നുമില്ല, അങ്ങനത്തെ ആ രൂപം ആരാണോ അവരാണ് പുരുഷോത്തമൻ. അത് എല്ലാത്തിലും ഉത്തമനാണ് അല്ലെ. 6 സവിശേഷ ഗുണങ്ങൾ ഭഗവാൻ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ 6 സവിശേഷ ഗുണങ്ങളും പൂർണ്ണമായും ഉള്ള ഒരാളാണ് ഭഗവാൻ അല്ലെങ്കിൽ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. അപ്പൊ ആ പുരുഷോത്തമനെ കുറിച്ചുള്ള അറിവാണ്. എങ്ങനെയാണ് പുരുഷോത്തമനുമായിട്ട് ബന്ധപ്പെടുന്നത്? യോഗം, കണക്ഷൻ, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തെ കുറിച്ചിട്ടാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. അതാണ് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഊർധമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഇവിടെ എന്താ പറയുന്നത്? അപ്പോ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിന് ഒരു മരമായിട്ട്, ഒരു ആൽമരമായിട്ട്, അരയാൽ മരമായിട്ട് സങ്കല്പിച്ചൊക്കെയാണ്. ആലോചിച്ച് നോക്കിയുള്ളൂ. പക്ഷെ അത് എന്താണ് അതിന്റെ പ്രത്യേകത? നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു അരയാൽ മരം അല്ല. അതെങ്ങനെയാണ്? തല കീഴായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു മരം, ഒരു നദീതീരത്ത് ഒരു മരം ഉണ്ടെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മൾ ആ നദിയിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് കാണുക? അതിന്റെ റിഫ്ലക്ഷനാണ് കാണുക. അപ്പൊ വേരുകൾ മേൽപോട്ടും ബാക്കിയുള്ള ശാഖകളൊക്കെ താഴേക്കുമായിട്ടുള്ള ഒരു രൂപമല്ലേ നമ്മൾ കാണുന്നത്. എക്സാക്ട് അതേ രൂപത്തിലാണ് നമ്മുടെ ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു അല്ലെ, ആത്മീയ ലോകത്തിന്റെ കാൽഭാഗം മാത്രമാണ് നമ്മുടെ ഭൗതിക ലോകം ഉള്ളത്. ആ ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണുള്ളത്? അതിന്റെ മേലെ നമ്മൾക്ക് എന്താ കാണാം? മഹാതത്വം,
ഒരു ആവരണമായിട്ട് ആ 24 മൂലകങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ, അതിന്റെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ മഹാതത്വം എന്ന് പറഞ്ഞ ഒരു ആവരണമാണ്. അതായത് അതൊരു ക്ലൗഡ് മാതിരി ഈ ആത്മീയ ലോകത്തിന്റെ പ്രകാശത്തിനെ മറച്ചുകൊണ്ട് അതിന്റെ താഴെയാണ് ഈ ഭൗതിക ലോകം ഉള്ളത്. അപ്പൊ ഈ ഭൗതിക ലോകം ശരിക്കും പറഞ്ഞാൽ ഇരുട്ടാണ്. പക്ഷെ അവിടെ എങ്ങനെയാണ് നമ്മൾ ലൈറ്റ് വരുന്നതാണ് പറഞ്ഞത്? ആ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലുള്ള റിഫ്ലക്ഷൻ വന്നു കഴിഞ്ഞിട്ട് ഈ ചന്ദ്രനിലും സൂര്യനിലും റിഫ്ലക്ഷൻ ആയിട്ടാണ് നമ്മൾക്ക് എന്താണ് വെളിച്ചം ലഭിക്കുന്നത്. അപ്പൊ ഇതിന് ഈ അരയാൽ മരം എങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. അതിന്റെ ഇലകൾ എന്ന് പറയുന്നത് എന്താണ്? വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ. ഇനി ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്, അതായത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. ആ വേദങ്ങളെ കുറിച്ച് അറിയുന്നത്. അപ്പൊ ഇലകളാണ് വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ വേദമന്ത്രങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണ, അതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ എന്നുള്ളത്. ഭഗവാനാണ് ഈ വേദങ്ങളെയൊക്കെ രചിച്ചിട്ടുള്ളത്. അപ്പൊ വേദമന്ത്രങ്ങളെ കുറിച്ച് അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ്? അത് ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് തുല്യമാണ് അല്ലെ. അപ്പോ ആ വൃക്ഷത്തെ കുറിച്ച് യഥാർത്ഥത്തിലുള്ള ഒരു അറിവുള്ള ഒരാളാണ് വേദജ്ഞൻ എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതില് ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. അപ്പൊ ഈ നമ്മൾ എന്താ ഭഗവാൻ നമ്മളോട് പറഞ്ഞത്? ഭക്തിയോഗം പറഞ്ഞത് നമ്മൾ വേദങ്ങളെല്ലാം ഫുൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ അറിവും ഉണ്ടാവണമെന്നില്ല. എന്ത് ചെയ്യേണ്ടത്? ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പോ ആരെങ്കിലും ചോദിക്കാം, അപ്പൊ എന്താണ് ഈ ഇലകൾ വേദമന്ത്രങ്ങളാണെന്ന് പറഞ്ഞു, ആ ജ്ഞാനത്തെ കുറിച്ചുള്ള അറിവാണ്. അപ്പൊ ഇതിനു മുമ്പ് അവസാനത്തെ സെന്റൻസ് എന്താ പറഞ്ഞു നോക്കൂ. ആ വൃക്ഷം എന്തെന്ന്? വേദമന്ത്രങ്ങളെ കുറിച്ച് അറിയുന്ന ആള് അല്ലെ. അതായത് ആ വൃക്ഷത്തെ കുറിച്ച് എന്താണെന്ന് അറിയുന്ന ആളാണ് ഒരു വേദജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ചോദിക്കാം അല്ലെ ശരിക്കും. അപ്പൊ വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മൾ വേദങ്ങൾ എന്ന് പറയുമ്പോൾ 4 തരത്തിലുള്ള വേദങ്ങളാണ്. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതില് ഏറ്റവും കൃഷ്ണദ്വൈപായന വ്യാസൻ, അപ്പൊ വ്യാസദേവനാണ് ഈ വേദങ്ങളൊക്കെ വേദങ്ങൾ വന്നത് ഭഗവാനിൽ നിന്നാണെന്നുണ്ടെങ്കിലും ആ ഒരു എഴുതിയ രൂപത്തിലുള്ളത് വരുന്നത് വേദവ്യാസനാണ് ചെയ്തിട്ടുള്ളത്, വേദങ്ങളെ രചിച്ചിട്ടുള്ളത്. ഭഗവാന്റെ വാക്കുകളെ പുസ്തക രൂപത്തിലാക്കിയിട്ടുള്ളത് വേദവ്യാസനാണ്. അപ്പൊ വേദവ്യാസൻ എന്ന് പറയുന്നത് പരാശര മുനിയുടെയും സത്യവതിയുടെയും മകനാണ്. അപ്പൊ ഈ വേദവ്യാസന്റെ ജനനത്തിന് ശേഷം, അതായത് ഒരു ഭഗവാന്റെ അവതാരമാണ് കൃഷ്ണദ്വൈപായനൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവതാരമാണ്. ശക്തിയാവേശ അവതാരം എന്ന് പറയും. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ യഥാർത്ഥ, നമ്മളിപ്പോ ലീലാവതാരങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് ഭഗവാൻ അങ്ങനെ തന്നെ രൂപം മാറി വരുന്നമാരാണ് ഉണ്ടാവുക. ശക്തിയാവേശ അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഭഗവാന്റെ അംശാവതാരമായിട്ട് വരുന്നതാണ് ഈ ശക്തിയാവേശ. നാരദരൊക്കെ വന്നിട്ട് ശക്തിയാവേശ അവതാരമായിട്ടാണ് പറയുക. അപ്പൊ അതിലൊരു അവതാരമാണ് കൃഷ്ണദ്വൈപായനൻ എന്ന് പറഞ്ഞിട്ട് വ്യാസദേവൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് കൃഷ്ണദ്വൈപായനൻ എന്ന് പേര് വന്നതെന്നുണ്ടെങ്കിൽ ഈ വ്യാസ മഹർഷിക്ക് വന്നു കഴിഞ്ഞിട്ട് കലിയുഗമാണ് വരാൻ പോണേന്ന് അറിയാം. അപ്പോ അതിനു മുമ്പ് തന്നെ കാരണം ഓരോ യുഗത്തിൽ നിന്ന് വരുമ്പോൾ എന്തോറും അവരുടെ ആ സത്വഗുണം എന്നുള്ളത് കുറഞ്ഞു വരികയാണ്. സത്യയുഗത്തിൽ ഒരുപാതിരി എല്ലാവരും സത്വഗുണത്തിലുള്ള ആൾക്കാരായിരുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത യുഗം എന്താണ്? ത്രേതായുഗം. അപ്പൊ ആ ത്രേതായുഗം വരുമ്പോഴേക്കും അതിന്റെ ഇത് മാറും, ആൾക്കാരുടെ പ്രകൃതി മാറും, അവരുടെ വിചാരങ്ങൾ മാറും. അപ്പൊ അവര് ആ സത്വഗുണത്തിൽ നിന്ന് കുറച്ച് കുറഞ്ഞു വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ സത്യയുഗത്തിൽ എന്ന് പറയുന്നത് 1,00,000 വർഷം അവർക്ക് ജീവിത കാലയളവുണ്ടായിരുന്നു. അത് ത്രേതായുഗത്തിൽ എത്തിയപ്പോഴേക്കും എന്തായി? 10,000 വർഷമായി മാറി. അത് കഴിഞ്ഞ് വീണ്ടും ദ്വാപരയുഗത്തിൽ വരുമ്പോൾ അത് 1000 വർഷമായിട്ട് മാറി. അതും കഴിഞ്ഞ് അടുത്ത യുഗത്തിലെത്തുമ്പോ എത്രയായി? നമ്മളിപ്പോ ഉള്ളത് ഒരു 100 വർഷം നമ്മൾ ജീവിക്കാം എന്നുള്ള മാതിരിയാണ് അല്ലെ. അത്രയും കാലയളവ് കുറഞ്ഞു. അപ്പൊ അതിന് മാനുഷിക മൂല്യങ്ങളും ഗുണങ്ങളും ഓരോ യുഗത്തിലും കുറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ വ്യാസമഹർഷിക്ക് തോന്നി, അവർ ഈ വേദങ്ങളൊന്നും എല്ലാവരെ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റില്ല. ഒരു വേദമാണല്ലോ ഉള്ളത്, അത്രയും ബൃഹത്തായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ എന്ത് ചെയ്തു? അപ്പൊ വ്യാസമഹർഷി എന്ത് ചെയ്തു? 4 വേദങ്ങളായിട്ട് തിരിച്ചതാണ് ഈ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് പറയുന്നത്. അത് എന്തിന്? ഓരോ ഗുണങ്ങളുള്ള ആൾക്കാർക്ക് അത് പഠിച്ചു മനസ്സിലാക്കാനായിട്ട്. അതിന് ഓരോരുത്തരെയാണ് അതിന്റെ അതിന്റെ കാര്യങ്ങളെ ഏൽപ്പിച്ചിട്ട് ഓരോ മഹർഷിമാരെ ഏൽപ്പിക്കുകയും ചെയ്യും. ഋഗ്വേദം എന്ന് പറയുന്നത് പയൽ മഹർഷി എന്ന് പറയും. അങ്ങനെ ജയമന മഹർഷി എന്ന് പറയുന്നതാണ് യജുർവേദത്തിനുണ്ടാവും. അങ്ങനെ ഓരോന്നിനും ഓരോ മഹർഷിമാരുണ്ടാവും.
ഓക്കെ. അപ്പോ അങ്ങനെ ഈ 4 വേദങ്ങളെ തിരിക്കും. അങ്ങനെ അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വേദങ്ങൾ എന്ന് പറയുന്നത്? വേദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ഈ വേദങ്ങളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ വേദങ്ങളുടെ തുടക്ക ഭാഗങ്ങളിൽ കർമ്മകാന്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ആ കർമ്മകാന്ഡത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് എങ്ങനെ ഭൗതിക ജീവിതത്തിൽ മേലെ എത്താം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളെ പഠിപ്പിക്കുക. അപ്പം എല്ലാവരും വേദങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന ഒരാള് പൂർണ്ണമായിട്ടും വേദങ്ങൾ പഠിച്ച് മുഴുവനാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കർമ്മകാന്ഡമാണ് വേദങ്ങൾ എന്ന് വിചാരിക്കും. ഈ കർമ്മകാന്ഡത്തിൽ എന്ന് പറഞ്ഞാൽ അപ്പൊ അതിലാണ് നമ്മൾ പറയുന്നത് എന്താണ്, നമ്മൾക്ക് ഒരു നല്ല ഭർത്താവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? പാർവതി ദേവിയെ ശിവദേവനെ പ്രസാദിപ്പിക്കണം. അതുപോലെ ഒരു ഇപ്പോ പണം നിറയെ കിട്ടണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയെ കുബേരനെ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനത്തെ കുറെ അതെങ്ങനെ പൂജ ചെയ്യണം എന്നുള്ള വിധികളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഇതൊക്കെ വേദങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അതിന്റെ അവസാന ഭാഗത്ത് ഉപനിഷത്തുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം വരും. അപ്പൊ അവിടെ വരുമ്പോഴാണ് നമ്മൾ ഭഗവാനിലേക്ക് എങ്ങനെ എത്താം. അപ്പൊ ഒരു ചെറിയ കുട്ടി നടക്കാൻ തുടങ്ങുമ്പോ നമ്മള് എന്താ പറയാ, ഇതിനെ ഓടാൻ വെക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലെ? നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ആ കുട്ടിയെ എണീറ്റ് ഒരു കൈ പിടിച്ച് നിർത്തിയിട്ട് നമ്മൾ നടത്തിപ്പിക്കാൻ തുടങ്ങും അല്ലെ? അത് കഴിഞ്ഞ് കുറച്ച് പ്രാക്ടീസ് വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? അതായത് ആ ഒരു കൈ പതുക്കെ നമ്മൾ ഒരു കൈ മാത്രം പിടിച്ചു കഴിഞ്ഞിട്ട് നടക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, കുറച്ച് കഴിയുമ്പോൾ തന്നെ നിർത്തി കഴിഞ്ഞിട്ട് പതുക്കെ കൈ വിട്ടിട്ട് കുറച്ച് നടക്കാൻ പറയും. അപ്പൊ അങ്ങനെ കുറച്ചായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു LKG ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ഇരുത്തി കഴിയുമ്പോൾ 10ാം ക്ലാസ്സിലെ പോർഷൻ എടുത്തു കഴിഞ്ഞിട്ട് മോനെ നീ മാസ്റ്റർ ചെയ്യ് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾ ആദ്യം എങ്ങനെ പറഞ്ഞു കൊടുക്കും? ആദ്യം 1, 2 അതെങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് പതുക്കെ ഹയർ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കും അല്ലെ? എന്താണ് ഹോൾ നമ്പേഴ്സ്, എന്താണ് നാച്ചുറൽ നമ്പേഴ്സ്, അത് വ്യത്യാസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഹയർ ക്ലാസ്സിൽ വരുമ്പോഴാണ് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊക്കെ ലെവലിൽ നമ്മൾ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ LKG വരുന്ന കുട്ടി, തുടങ്ങുന്ന ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും ആദ്യം തന്നെ 10ാം ക്ലാസ്സിലത്തെ ഒരു പോർഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ പടിപടിയായിട്ടാണ് അവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് വേദപഠനങ്ങൾ എന്ന് പറയുന്നത്. വേദപഠനങ്ങളിൽ ആദ്യം എന്താണ് പറയുന്നത്, ആദ്യം എങ്ങനെയാണ് അത് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാനോട് എങ്ങനെ നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരുത്താം. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഇപ്പൊ ഒരു കുട്ടി ഒരു കാര്യം ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ചോക്ലേറ്റ് ആണ്. ഒരു ചോക്ലേറ്റ് ഞാൻ തരാം, ഈ കാര്യം നീ ഭംഗിയായിട്ട് ചെയ്താൽ, ഈ ഹോംവർക്ക് നീ ആളുടെ സഹായവും ഇല്ലാണ്ട് നന്നായിട്ട് ചെയ്താൽ ഞാനൊരു ചോക്ലേറ്റ് തരാം അത് നമ്മൾ പറയും അല്ലെ? അപ്പൊ ആ ചോക്ലേറ്റ് കൊടുക്കുന്നത് കൊണ്ട് ചോക്ലേറ്റ് കിട്ടുന്നതാണ് ലക്ഷ്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അതല്ല. പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയിട്ട് അടുത്തൊരു ലെവലിലേക്ക് നല്ല ലെവലിൽ പോകുന്നതാണ്. പക്ഷെ ആ കുട്ടി ഇപ്പൊ ഒരു ചോക്ലേറ്റ് കിട്ടുന്നുണ്ടോ? അപ്പൊ ഒരു കാര്യം നന്നായിട്ട് ചെയ്താൽ ചോക്ലേറ്റ് കിട്ടും. ആ ചോക്ലേറ്റ് ആണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ? അല്ല. അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ചെറിയ കാര്യങ്ങൾ നമുക്ക് ആദ്യം വേദങ്ങളിൽ പറഞ്ഞു തരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാനോടുള്ള ഒരു ആകർഷണം വരാനാണ്. അപ്പൊ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് അവസാനം എന്താണ്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒന്നുമല്ല, ഇപ്പൊ ആത്മീയ ലോകത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ള അബോധം അവർക്ക് വരണം. അത് പടിപടിയായിട്ടാണ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വേദങ്ങളുടെ ഒക്കെ ആദ്യ ഭാഗങ്ങൾ കർമ്മകാന്ഡം എന്ന് പറഞ്ഞ ഒരു ഇത് വെച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ ഇവിടെ എന്താണ്, അപ്പൊ വേദപഠനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് അറിയലാണ്. അതിന് പകുതി വായിച്ചു കഴിഞ്ഞിട്ട് ഇതാണ് വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ആ അറിവ് കിട്ടില്ല അല്ലെ? അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ എന്താണ്, അപ്പൊ അതിന് പകരം ഇപ്പൊ ഒരാൾ എന്താ ചെയ്യണത്? നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ, ഭഗവാനാണ് എല്ലാം എന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭഗവാനാണ് എല്ലാം പറഞ്ഞിട്ട് ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ വേദങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം എത്തുന്നത് എന്താണ്? ഭഗവാനാണ് എല്ലാം എന്നുള്ള അറിവിലാണ്. ആ അറിവോട് കൂടി നമ്മൾ ഭഗവാനെ ആദ്യം തന്നെ ശരണാഗതി പ്രാപിക്കുകയാണ് ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് വേദങ്ങളുടെ സാരം. അപ്പൊ ഈ വേദങ്ങളുടെ സാരം നമ്മൾക്ക് ആദ്യം തന്നെ അറിഞ്ഞു കഴിഞ്ഞു ഭക്തി സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ, അപ്പൊ പിന്നെ വീണ്ടും ഈ വേദങ്ങൾ മുഴുവൻ പഠിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് പറയുന്നത്. അധശ്ചോർദ്ധം പ്രസ്തുതാസ്യ ശാഖാ ഗുണപ്രവൃത്താ വിഷയപ്രവാലാഹ അധശ്ച മൂല്യാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഈ പിക്ചറിൽ കണ്ടോ എങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്? ആ ഒരു അരയാൽ മരത്തിന് തല കീഴായിട്ട് നമ്മൾ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വേരാണ് മേലെ. അപ്പൊ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും മുകളിലുള്ള ഭാഗം ഏതാണ്? ബ്രഹ്മലോകാണ് അല്ലേ?
അപ്പൊ ആ ബ്രഹ്മലോകത്തിൽ നിന്ന് തലകീഴായിട്ട് നിൽക്കുന്ന മാതിരിയാണ് ഇത് ഉണ്ടാവുക. അപ്പൊ അതർച്ചോൻ ഇപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ പറയണത്? അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് ഈ വൃക്ഷം എന്ന് പറയുന്നത് നിൽക്കുന്നത് ഭൗതിക തൃഷ്ണയുടെ മേലെയാണ്. ഇപ്പൊ നമ്മളുടെ ഒരു എന്താണ് മരം, ഒരു മരത്തിന്റെ റിഫ്ലക്ഷൻ നമുക്ക് നിഴൽ കാണാം അല്ലെ, കാണാൻ സാധിക്കില്ലേ? അപ്പൊ ആ നിഴലിന്റെ ഒരു ഇതായിട്ടാണ് നമ്മൾക്ക് താഴെ ഈ വെള്ളത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റുക അല്ലെ. അപ്പൊ അതിന് പകരം ഈ നിഴലിന് പകരം നമ്മൾ ഈ ഭൗതിക വൃക്ഷം എന്ന് പറയുന്നത് ഏതിന്റെ മേലെയാണുള്ളത്? ആ നിഴലുമ്പോ നമ്മൾ മരം നിൽക്കണ മരല്ലേ നമ്മൾക്ക് കാണാൻ പറ്റിയപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ നിഴൽ ഇങ്ങനെ കാണും, അതിനോട് ചേർന്നിട്ട് മരം നിൽക്കാൻ മാതിരിയാണ് നമുക്ക് കാണുക ഒരു സാധാരണ വൃക്ഷം കാണുമ്പോൾ. അതിന് പകരം ഈ നമ്മളുടെ ഈ നിഴൽ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ തൃഷ്ണ, ഭൗതിക ആഗ്രഹങ്ങൾ, എല്ലാം ഭൗതികതയിൽ നേടുന്ന ആഗ്രഹങ്ങളുടെ മേലെയാണ് ഇത് നിൽക്കുന്നത്, ഈ വൃക്ഷം നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വൃക്ഷത്തിനെ മുറിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഈ തൃഷ്ണയെ കട്ട് ചെയ്ത് കളയണം. അതായത് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി നേടണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്, അപ്പൊ ഏതാണ്? സത്വം, രജോ, തമോ ഗുണങ്ങളാണുള്ളത് അല്ലെ. അത് ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ് ഉണ്ടാവുക, അതിനനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്താണ്? അപ്പൊ ഈ ഇത് തഴച്ചു വളരും എങ്ങനെയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അത്രയും കൂടുന്ന തോറും ഈ ത്രിഗുണങ്ങൾ കൊണ്ട് അത് നന്നായിട്ട് പരിപോഷിപ്പിച്ച് വിടുകയാണ്. അപ്പൊ അതിനെ ഇപ്പൊ അത്രയും ഒരു ചെറിയ ചെടി മുളച്ചു വരുമ്പോ, ഒരു ആലിന്റെ മരം നമ്മുടെ വീടിന്റെ സൈഡിൽ ഇങ്ങനെ മുളച്ചു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ തന്നെ പറിച്ചു കളയും. അതല്ലാന്നുണ്ടെങ്കിലോ നമ്മളിത് കണ്ടില്ല, 1 മാസം 2 മാസം നന്നായി വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അത് വേരോട് കൂടി എടുക്കാൻ പാടാണ്. അഥവാ നമ്മൾ അതും കണ്ടില്ലെങ്കിൽ എന്താണ്ടാവുക? ചുമര് അങ്ങനെ വെള്ളും അല്ലെ, അങ്ങനെയല്ലേ ഉണ്ടാവുക അതിന്റെ വേരുകൾ ഇറങ്ങിയിട്ട്. അപ്പൊ അത്രയും അതുപോലെ തന്നെയാണ് ഈ ഭൗതിക ആഗ്രഹങ്ങളുടെ ആ വൃക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്താൽ അത് വളരെ ഈസി ആയിട്ട് പറ്റും. പക്ഷെ അതിന്റെ കൂടുതൽ ആഗ്രഹങ്ങൾ വന്ന് അത് തഴച്ചു വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കട്ട് ചെയ്യാൻ എളുപ്പമാണോ? നമ്മൾ വിചാരിച്ചാലും കൂടി നമുക്ക് സാധിക്കില്ല. ഇപ്പൊ ഒരു സിഗരറ്റ് വലിക്കുന്ന, ഒരു സ്മോക്കിംഗ് എന്ന് പറഞ്ഞ സ്വഭാവം എന്ന് വെച്ചോളൂ. ഇപ്പൊ ഈ കുട്ടികള് എല്ലാവരും ഇങ്ങനെ കുറേശ്ശെ വലിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു ഗാങ്ങിൽ പെടുമ്പോ നമ്മൾ നീ ഒന്ന് വലിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഞങ്ങളൊക്കെ വലിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ആവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒന്ന് വലിക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കൂ. പിന്നെ തോന്നും ഒരു ദിവസം ഞാൻ വലിച്ചോണ്ട് ഒന്നും ആവാൻ പോണില്ലല്ലോ, വീട്ടിൽ നല്ല റെസ്ട്രിക്ഷൻ ഉണ്ട്, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ചീത്ത കുട്ടികളിലോ. അപ്പൊ കുട്ടിക്കും ഉണ്ട് ഇത് തെറ്റാണെന്ന് അറിയാം. എന്നാലും ഈ കൂട്ടുകാർ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ദിവസം വലിച്ചോണ്ട് എന്താവാൻ പോണേ, അങ്ങനെ നമ്മളൊന്ന് വലിച്ചു തുടങ്ങും അല്ലെ. അത് കഴിഞ്ഞ് പിന്നെ 2ാം ദിവസം ഒന്നും കൂടി കമ്പനി, നിനക്ക് ഇന്നലെ കഴിഞ്ഞ വല്ല കുഴപ്പമുണ്ടായി? ഒന്നും ഉണ്ടായില്ല, ആരും അറിഞ്ഞിട്ടില്ലല്ലോ, നിന്റെ അമ്മയൊന്നും അറിഞ്ഞില്ലല്ലോ, സ്മെല്ലുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ ഒന്നും കൂടി വലിച്ചു നോക്ക്. അതങ്ങനെ പഴക്കമാണ്. അങ്ങനെ പഴക്കമായി 2 3 കൊല്ലം കഴിയുമ്പോൾ അതിനുശേഷം അത് വിടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ആ കുട്ടിയെ കൊണ്ട് അത് സാധിക്കില്ല. അത് അഡിക്ഷൻ വരെയാണ് അതിലേക്ക്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് ആഗ്രഹങ്ങളും തഴച്ചു വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ മുറിച്ച് കളയുക എന്നുള്ളത് അതൊരു സ്വഭാവമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. ഒന്നും വേണ്ട, നമ്മൾ ചായ കുടിക്കുന്ന ഒരു സ്വഭാവം നോക്കൂ. സ്ഥിരം നമ്മൾ ആ ഒരു സമയത്ത് ചായ കുടിച്ച് പഴകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ചായ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തലവേദന വരും അല്ലേ. അപ്പൊ അതുപോലെ തന്നെയാണിത്. അപ്പൊ ഈ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഇത് പോഷിപ്പിച്ച് താഴോട്ടും മേലോട്ടൊക്കെ പടർന്നു കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഹരേ കൃഷ്ണ, ഇന്ദ്രിയ വൃക്ഷങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ വൃക്ഷത്തിന് വേരുകൾ മുഴുവൻ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഹരേ കൃഷ്ണ, എല്ലാവരും ഒന്ന് മ്യൂട്ട് ആക്കൂ ദയവേത്. താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട്. അപ്പൊ ഈ ഭൗതിക അതാണ് പറയുന്നത്, വേരുകൾ ഒരുപാട് കാലം നമുക്ക് ആ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മളത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിനെ മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല അല്ലെ. ആ വേരുകളെ പിഴുതെടുക്കുക എന്ന് പറഞ്ഞാൽ മുറിച്ചു മാറ്റാനായിട്ട് സാധിക്കും, പക്ഷെ വേരുകളോട് പിഴുതെടുത്താൽ മാത്രമാണ് അത് നശിക്കുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അവിടെ നിന്ന് ചെടി വരും അല്ലെ. അപ്പൊ എന്താ പറയണത്? അപ്പൊ ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മള് ഫലങ്ങൾ ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളാണ് ആ ഭൗതിക വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറയുന്നത്. രൂപമസ്യേകതോ ബലഭ്യതേ നാന്തോ ന ചാതിർന ച തം പ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ നാനിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷേ യത്ര പ്രവൃത്തി പ്രസൃതാ പുരാണി. ഇവിടെ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. കേൾക്കുന്നില്ലേ? പറയുന്നത് കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഇടയ്ക്ക് കേൾക്കുന്നില്ല മാതാജി. ആണോ? ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവോ? അപ്പോഴാണ് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നരൂപമസ്യേഹ തദേവ ലഭ്യതേ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതിന്റെ അർത്ഥം എന്താണ് പറയുന്നത്? ഓക്കെ, ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുക? തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയക. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ഈ വൃക്ഷത്തിന്റെ രൂപം, അതായത് ഈ ഭൗതിക വൃക്ഷം എന്ന് പറയുന്ന, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ ഈ ലോകത്തിൽ നമ്മൾക്ക് ഈ വൃക്ഷത്തിന്റെ രൂപമായിട്ട്, അത് നമ്മൾ പറഞ്ഞല്ലേ ഒരു റിഫ്ലക്ഷൻ മാതിരിയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത്? അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താം. അപ്പൊ നമ്മൾ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ചില്ലയുടെ ഇടയിൽ ഇപ്പൊ ഒരു എന്തെങ്കിലും നമ്മൾ എറിയുന്ന സാധനമാണെന്ന് വിചാരിക്കും. നമ്മളിങ്ങനെ കളിക്കുന്നതിന്റെ ഇടയിൽ ഇപ്പോ ഒരു ബോൾ കളിക്കുന്ന ചെറിയ കുട്ടികൾ ഇങ്ങനെ ബാറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കും അല്ലെ? അപ്പോൾ അതിന്റെ ഷട്ടിൽ, അതിന്റെ കോക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ കളിക്കുന്നതിന്റെ ഇടയിൽ തെറിച്ച് മരത്തിന്റെ ഒരു വലിയ, ഇതിപ്പോ ആലുമരാണെന്ന് വെച്ചോളൂ, അതിന്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനെ തിരിച്ചു കാണാനായിട്ട് നമുക്ക് സാധിക്കും. വളരെ കഷ്ടപ്പെടണം. അതുപോലെ തന്നെയാണ് നമ്മളെ എന്താണ് ഇവിടെ ഉദാഹരണമായിട്ട് പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ ഭൗതിക ആഗ്രഹങ്ങളിൽ മുഴുകിയിട്ട് ഈ അരയാൾ വൃക്ഷത്തിന്റെ ആ ഇലകളും ചാകുകളും ഉള്ളതുണ്ടല്ലോ, തിങ്ങി വളർന്നിരിക്കല്ലേ, അതിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് ഇതിന്റെ ഇടയ്ക്കൂടെ ഊരി വന്ന് നമ്മൾക്ക് അതിന്റെ മേലറ്റം കാണാനോ താഴറ്റം കാണാനോ പറ്റില്ലാന്ന്. നമ്മൾ ആ മരങ്ങളുടെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. രണ്ട് ബ്രാഞ്ചിന്റെ ഇടയിൽ നിൽക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് എവിടെന്നെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മൾ മരത്തിന്റെ ഇടയിൽ വന്ന മരി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അപ്പൊ രണ്ട് മരങ്ങളുടെ ഇടയിൽ വന്നിട്ട് നമ്മൾ കുടുങ്ങി കിടക്കുമ്പോൾ നമ്മൾക്ക് അതിന്റെ താഴെയും എവിടെ, അത്രയും വലിയ മരമാണെങ്കിൽ അതിന്റെ താഴെ വേരുകൾ എവിടെയാണെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം താഴെ നോക്കി കഴിഞ്ഞാലും ഇലകൾ മാത്രമേ കാണുള്ളൂ, മേലേക്ക് നോക്കി കഴിഞ്ഞാലും ഇലകളും ശാഖകളും മാത്രം തന്നെ കാണുള്ളൂ. അപ്പൊ അതിന്റെ മേലറ്റം എവിടെയാണെന്നും അറിയില്ല, താഴറ്റവും എവിടെയാണെന്ന് അറിയില്ല. ആ അവസ്ഥയാണ് നമ്മൾക്ക്. അപ്പൊ ഇതാണ് പറയുന്നത്, ഭൗതിക ആഗ്രഹങ്ങൾ കുടുങ്ങി കിടക്കുമ്പോൾ എന്താണ് നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞൂലേ, നമ്മളുടെ കണ്ണിന് ഒരു ആവരണം എന്ന മാതിരിയാണ്. അതായത് ഒരു മഞ്ഞ കണ്ണാട വെക്കുമ്പോൾ നമ്മൾക്ക് മഞ്ഞ നിറത്തിൽ എല്ലാം കാണുന്ന മാതിരിയാണ് നമ്മളുള്ളത്. കാരണം ഏതാണ് ശരി ഏതാണ് തെറ്റ് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് എന്താണ് നമ്മൾ കാണുന്നത്, എല്ലാം മഞ്ഞ നിറത്തിലാവുമ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നതെല്ലാം മഞ്ഞ നിറമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ അത് മഞ്ഞ നിറം അല്ലാന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്തുണ്ടാവണം? ആ കണ്ണാടി ഊരണം അല്ലെ? പക്ഷെ അപ്പൊ ആ ഭൗതിക ആഗ്രഹങ്ങളെ അറുത്ത് കളയുന്നത് വരയ്ക്കും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്നതാണ് ശരി, നമ്മളാണ് ശരി. ഇപ്പൊ നോക്കൂ, നമ്മളുടെ വീട്ടിലിപ്പോ ചിലവര്, എനിക്കറിയില്ല എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാണോ എന്ന്, ഇപ്പൊ ഏതെങ്കിലും ഒരു ആളുകൾക്ക് അനുഭവം ഉണ്ടാവാം. ഇപ്പൊ ഹരേകൃഷ്ണ സ്ഥിരം പറയുന്ന വീടുകളിലാണെങ്കിൽ ഇപ്പൊ ചിലപ്പോ ആ മാതാജി മാത്രമാണ് ഹരേകൃഷ്ണ പറയുന്നുണ്ടാവുള്ളൂ. അപ്പൊ ബാക്കിയുള്ള വീട്ടിലെ ആൾക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഭഗവത്ഗീത എന്ന് കേൾക്കുമ്പോഴേ പേടി വരും. എന്താ കാരണം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താ പേടി എന്നുണ്ടെങ്കിൽ ഒരു മിഥ്യാധാരണയുണ്ട്. എന്താണ്? ഈ ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾ ഓവറായിട്ട് പഠിച്ച് നല്ല ഭക്തിമാർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ എല്ലാം നമ്മളുടെ എടുക്കും, നമ്മൾക്കൊന്നും ഇല്ലാണ്ടാവും എന്നുള്ളത്. അത് അത്രയും അബദ്ധമായിട്ടുള്ള ധാരണയാണ്. നമ്മൾ ശരി, അങ്ങനെ നമ്മൾ ഭഗവാൻ എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അതിനേക്കാളും വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. കാരണം ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാക്കുകയാണ് ശരിക്കും ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും ഭഗവാൻ എന്താണ്? അത്രയും സ്നേഹമുള്ള ഒരു പിതാവാണ്. നമ്മളുടെ കർമ്മഫലങ്ങൾ കൊണ്ട്, അത് നിങ്ങൾ ഹരേകൃഷ്ണ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. പക്ഷെ ഭക്തി ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് ഒരു സാധനം, നമ്മൾക്ക് കിട്ടേണ്ട ഒരു സാധനത്തിനെ ഭഗവാൻ ഒരിക്കലും തിരിച്ചെടുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആ ഒരു പേടി നമ്മളുടെ ഉള്ളിൽ വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അത് ഭൗതികതയിൽ മുഴുകിയത് കൊണ്ടാണ്. എന്താണ് പേടി? അവർ അയ്യോ എനിക്ക് ഇത്രയും സ്വത്തുണ്ട്, ഇത്രയും വലിയ മാളികയുണ്ട്, അത് നഷ്ടപ്പെട്ടു പോയാലോ? അതാണ്. അത് നമ്മളേതല്ലാത്ത ഒരു സാധനം നമ്മൾ തിരിച്ചു കൊടുക്കുന്നതാണ് എന്നുള്ള ലെവൽ. അത് നമ്മൾ തിരിച്ചു ഏതെങ്കിലും സാധനം പോകുമ്പോൾ കണ്ടാൽ നമുക്ക് ആ പേടി ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പേടിയാണ്, ഓരോ സ്റ്റെപ്പിലും പേടിയാണ് അല്ലെ?
അപ്പൊ ഒന്നാലോചിച്ച് നോക്ക്. ഇനി കുറച്ച് പ്രായമായ ആൾക്കാരാണെങ്കിലും അയ്യോ ഞാൻ അടുത്തൊരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ വീണാലോ എന്നുള്ള പേടിയുണ്ടാവും അല്ലേ? കൊച്ചു കുട്ടികൾ നടന്നു കൂടുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും, അയ്യോ കുട്ടി വീണിട്ട് എന്തെങ്കിലും ആയാലോ. കുറച്ച് ഹൈറ്റിൽ കയറുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്, അതിന്റെ മേലെ നമ്മൾ താഴെ വീണാലോ. ഇപ്പൊ നമ്മളൊരു കാറിൽ കയറി സഞ്ചരിക്കുമ്പോൾ എന്താണ്, അയ്യോ ഈ കാറിന് എന്തെങ്കിലും ആക്സിഡന്റ് ആയാലോ. എത്ര എത്ര ചിന്തകളാണ് നമ്മുടെ ഉള്ളിൽ പേടികൾ വരുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി എന്താണ് പേടി? മരണം എന്നുള്ളത് എല്ലാവർക്കും പേടിയാണ്. എന്തുകൊണ്ടാണ് മരണത്തിനെ പേടിക്കുന്നത്? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമുക്ക് മരണം പേടിക്കേണ്ട ഒരു വസ്തുവാണോ? ഒരു ശുദ്ധഭക്തനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ നിമിഷവും മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഓരോരുത്തരും ജനിച്ച അന്ന് മുതല് നമ്മുടെ സമയം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര വർഷമാണ് നമ്മൾക്ക് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഓരോ നിമിഷവും എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് മനസ്സിലാവണം. നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, സത്യമാണ്. പക്ഷെ ഒരു ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അത് ഏറ്റവും സന്തോഷപ്രദമാണ്. എന്താ കാരണം? ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ കാലം കഴിയാൻ പോവാണ്, നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അത് എത്രയോ വലിയ കാര്യമാണ് അല്ലേ? ഇപ്പൊ നമ്മൾ US പോകാനായിട്ട് നമുക്കൊരു വിസ കിട്ടി പോകാനിരിക്കുമ്പോൾ ആ ഓരോ ദിവസങ്ങൾ അടുത്ത് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ്, അയ്യോ ഞാൻ പോവാൻ പോവാണ്. അതാണ് ഏതോ ഒരു വലിയ ഒരു ഡെസ്റ്റിനേഷൻ ആയിട്ട് നമ്മൾ കാണുക അല്ലെ, ഫോറിൻ കൺട്രീസിനെയൊക്കെ. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പോൾ അതിനേക്കാൾ എത്രയോ മഹത്തരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് പോകുമ്പോൾ എത്രയും സന്തോഷം ഉണ്ടാവണം. പക്ഷെ എന്ത് വേണം? അതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യണം അല്ലെ? അപ്പൊ നമ്മൾക്ക് ഒരു ഒരു സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിൽ, ഒരു സ്റ്റുഡന്റ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ വിദ്യാഭ്യാസ യോഗ്യതകൾ വേണം. അവർ ഏതെങ്കിലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടെസ്റ്റ് പാസ്സായിട്ടുണ്ടാവണം. അതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ ഓരോന്നും അപ്ലൈ ചെയ്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവണം. ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർക്കൊന്നും പോകാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് കുറെ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മളൊരു ഫോറിൻ രാജ്യത്തേക്ക് പോകുമ്പോൾ അത് സന്തോഷമായി ചെയ്തതുപോലെ അതിനേക്കാളും മേലെയുള്ള ഭഗവത്ധാമത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൽ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യണം അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ ഭൗതികതയിൽ കുടുങ്ങിയിട്ട് എന്താ ഉണ്ടാവുന്നത്? ഈ ഭൗതിക വൃക്ഷത്തിന്റെ താഴിമേലൊന്നും നമ്മൾ കാണാനാവാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഭൗതിക ആഗ്രഹങ്ങളാകുന്ന ആ വൃക്ഷത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. എന്താണ് ആ ആയുധം? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതുപോലെ ഭക്തിയുള്ള സേവനങ്ങൾ, ഭഗവാന് നമ്മൾക്ക് ഒരു നൈവേദ്യം സമർപ്പിക്കൽ, ഇതൊക്കെയാണ് ആ ആയുധം എന്ന് പറയുന്നത്. ആ ആയുധം എത്ര മൂർച്ചയുണ്ടോ അത്രയും വേഗം നമ്മൾക്ക് അതിനെ മുറിച്ചു കളയാം അല്ലേ? അപ്പൊ എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവിലവിയോ ആ ദിവ്യ പദം പോകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. ഇതാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക വൃക്ഷത്തിനെ നമ്മൾ മുറിച്ചു കളഞ്ഞാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിനെ പിറവി കൊടുത്ത ഗർഭോദക സായി വിഷ്ണുവിലും എത്താം. പിന്നെ ശ്രീ ഭഗവാനിലും. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മള് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ അച്ഛന്റെ അച്ഛനാരാണ്, അവരച്ഛനാരാണ്. അപ്പൊ അവസാനം ഭഗവാനിലാണ് എത്തുക അല്ലെ? ബ്രഹ്മാവിലെത്തും, അത് കഴിഞ്ഞിട്ട് ഭഗവാനിലെത്തും, ഗർഭോദക സായി വിഷ്ണുവിലെത്തും, അതിന് ഭഗവാനിലെത്തുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടത്തെ അന്വേഷണം അവസാനിപ്പിക്കും. ഓക്കെ, ഭഗവാൻ എവിടെ നമ്മൾക്ക് അറിയാം. പക്ഷെ ഈ ഭൗതിക വൃക്ഷത്തിന്റെ അറ്റെന്ന് പറയുന്നത് ആരാണ്? അത് ഭഗവാനാണ്. അത് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എന്താ കാരണം? നമ്മള് ഭൗതിക ആഗ്രഹങ്ങളുടെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളില് ഭൗതിക ഇതിന്റെ ഉള്ളിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് അതിന്റെ മേലെയും കാണില്ല താഴെയും കാണില്ലേ? ഈ ആഗ്രഹങ്ങൾ മാത്രമാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ ഭഗവത് ജ്ഞാനമുള്ള സഹവാസം കൊണ്ട്, അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ സഹവാസം വരുമ്പോ, നമ്മൾ ശുദ്ധ ഭക്തന്മാരുമായിട്ട് സഹവാസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാം. അതായത് അവര് പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് തരും. അപ്പോ എന്താണ് പറയാ? ഈ ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഉണ്ടാവില്ല. കാരണം അതിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഒരു നിഴലിനോട് നമ്മൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവാറുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പൊ യഥാർത്ഥ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ ലോകമാണ്. അപ്പൊ ആത്മീയ ലോകത്തേക്ക് പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ മരത്തിനെ എങ്ങനെ അറുത്ത് കളയണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. നിർമ്മാണമോഹാജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വേർവിമുക്ത സുഖദുഃഖ സഞ്ജേ കച്ചന്ത്യമൂഢ പദമവ്യയം തത്. നിത്യാഭിമാനമായ മോഹം ദുസ്സംഗം
ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായ വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? ഭൗതിക വൃക്ഷത്തിനെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ? എങ്ങനെയത്? നിർമ്മാണമോഹ, അതായത് മിഥ്യാഭിമാനം, ഞാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ഭാവം മനസ്സിൽ നിന്ന് ആദ്യം കളയണം. പിന്നെന്താ വേണം? മായാമോഹം, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു നിഴലാണ്. ഇപ്പൊ നമ്മളൊരു നമ്മൾ നാടകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളതങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതങ്ങനെ ലയിച്ചു പോയി കഴിഞ്ഞാൽ അതിലത്തെ കഥാപാത്രങ്ങളൊക്കെ യഥാർത്ഥമാണെന്ന് നമ്മളങ്ങനെ വിശ്വസിക്കും അല്ലെ? അത് കഴിഞ്ഞാൽ അവര് കരയുമ്പോൾ നമുക്ക് കരയാൻ തോന്നും. അതിൽ ഒരാളെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അയാളോട് ദേഷ്യം തോന്നും. പക്ഷെ അവർ കഥാപാത്രങ്ങൾ മാത്രമാണ് അല്ലെ? ആ കഥ അത് കഴിഞ്ഞു, ആ നാടകത്തിന്റെ ആ 2 മണിക്കൂറോ 2.5 മണിക്കൂറോ ഉള്ള ഡ്യൂറേഷൻ കഴിഞ്ഞാൽ അവർ പുറത്ത് വന്ന് കഴിയുമ്പോൾ അവരൊക്കെ ജീവിതത്തിൽ വേറെ വേറെ ആൾക്കാരാണ്. ഈ കഥാപാത്രമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല അയാളുടെ യഥാർത്ഥ സ്വഭാവമായിട്ട് അല്ലെ? പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് ആ കഥാപാത്രങ്ങൾ ശരിയാണെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്ര മൂഢത്തരാന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ? അപ്പോ അതുപോലെ തന്നെയാണ് നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഈ ലൈഫിൽ ഓരോരുത്തരെയും കാണുമ്പോൾ നമ്മൾ എന്താണ്, ഇതൊക്കെ സത്യമാണ്. അപ്പൊ നമ്മളൊരു നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊരു റോൾ തന്നിക്കാണ്, ആ റോളാണ് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറെ സിറ്റുവേഷൻസ് തരും നമ്മൾക്ക്. ആ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഏറ്റവും നന്നായിട്ട് അത് അഭിനയിക്കാൻ സാധിക്കുന്ന ആള് നന്നായിട്ട് വിജയിക്കും. അതെല്ലാം അഭിനയിക്കാൻ നന്നായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മള് ഈ ഫീൽഡിൽ നിന്ന് ഔട്ട് ആവുക എന്നുള്ള മാതിരിയല്ലേ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഇതിനെ കാണുന്നത്? നമ്മുടെ ലൈഫിനെ എങ്ങനെ കാണണം? ഇതൊരു നാടകമാണ്, ഇത് ശാശ്വതമല്ല, ടെമ്പററി ആണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത റോളിലേക്ക് പോകണം. ആ റോൾ ഏതാണെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മളുടെ ഈ ജീവിതത്തില് നമ്മൾ എത്രത്തോളം നന്നായിട്ട് അഭിനയിക്കുന്നു, എത്രത്തോളം നന്നായിട്ട് ചെയ്യുന്നു. അപ്പൊ നമുക്ക് മനുഷ്യജന്മം തന്നിട്ടുള്ളത് എന്തിനാണ്? ഭക്തിയുത കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള റോള്. ആ റോളാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളത് മറന്നുപോയിട്ട് വേറെ എന്തെങ്കിലും റോളുകളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അപ്പൊ നമ്മൾ ശരിയായിട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അടുത്ത ശരിയായിട്ടുള്ള റോള് നമ്മൾക്ക് കിട്ടില്ല, ഭഗവത്ധാമത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ വേറെ ചോട്ടാ മോട്ട ഏതെങ്കിലും ഒരു റോളിൽ വെച്ചിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് അഭിനയിച്ചുകൊണ്ടേയിരിക്കണം. മനസ്സിലാവുണ്ടോ പറയുന്നത്? എന്നാൽ യഥാർത്ഥ ജീവിതം നമ്മൾ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ആത്മീയ ലോകത്ത് ചെല്ലുമ്പോഴാണ്. അതാണ് യഥാർത്ഥത. അവിടെ അവസാനമില്ല, ആ ജീവിതം നമ്മുടെ അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത നമ്മളെ സംബന്ധിച്ച് ഈ ഭൗതിക ലോകത്തിനെ വെച്ച് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ആ നാടകത്തിലുള്ള ആൾക്കാർ ടെമ്പററി ആയിട്ടാണ് ചെയ്യുന്നത്, നമ്മൾ ശാശ്വതമാണ്. പക്ഷേ യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ ടെമ്പററി ആയിട്ടാണ് പിരിക്കുന്നത്. നമ്മുടെ ശാശ്വതമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ആത്മീയ ലോകത്താണ് സ്റ്റാർട്ട് ആവുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പൊ ഇത് ഒരു അങ്ങനെ നമ്മൾക്ക് കാണാൻ സാധിച്ച് ഈ സുഖദുഃഖങ്ങൾ, അപ്പൊ നമ്മൾക്ക് ഇതൊരു നാടകമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. നമ്മൾ നാടകമാണ്, അതിന്റെ ഉള്ളിൽ എപ്പോഴും പറയണം ഇത് നാടകമാണെന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രാമ കണ്ടുകൊണ്ടിരുന്ന ഒരാള് കരയണ കാണുമ്പോഴും ചിരിക്കണ കാണുമ്പോൾ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് വികാരങ്ങളും തോന്നില്ല. അതുപോലെ നമ്മൾ നമ്മുടെ ലൈഫിനെ കാണണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്തുണ്ടാവും? ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോവാം. കാരണം നമ്മൾ ഭൗതിക ലോകങ്ങളിൽ മുഴുകുന്നില്ല. നതദ്ഭാസയതി സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഇവിടെ എന്താ പറയുന്നത്? നതദ്ഭാസയതി സൂര്യോ ന ശശാങ്കോ ന പാവകഃ. ഞാനില്ലാതെ എന്താണ് ഈ ചന്ദ്രനും സൂര്യനും എന്താണ് അഗ്നിക്കും ഒന്നും നിലനിൽപ്പില്ല. ആത്മീയ ലോകത്തിൽ ഇവരൊന്നും ആവശ്യമില്ല. കാരണം എന്താ? ആത്മീയ ലോകത്തില് ഭഗവാന്റെ പ്രകാശം കൊണ്ട് തന്നെ ഇതെല്ലാ കാര്യങ്ങളും നടക്കും. അവിടെ ഒരു അഗ്നിയുടെ ആവശ്യമില്ല. അവിടെ നമ്മൾക്ക് ഇപ്പൊ എന്തുകൊണ്ടാണ് ഒരു ദഹനാഗ്നിയാണ് വേണ്ടത് അല്ലെ? ഡൈജഷനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അഗ്നി വേണം. നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അഗ്നി ഉപയോഗിക്കുന്നു അല്ലെ? അപ്പോ ആ അഗ്നിയുടെ ആവശ്യം അവിടെ ഇല്ല. അവിടെ വിശപ്പും ദാഹവും ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുപോലെ അവിടെ വൈദ്യുതിയുടെ ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ഈ ശരീരത്തിലെ വെളിച്ചം കൊണ്ട് തന്നെ അവിടെ രാവും പകലും ഇല്ല. ഫസ്റ്റ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എപ്പോഴും ഒരേ അവസ്ഥയാണ്, അവിടെ കാലമില്ല. കാരണം അവിടെ ശാശ്വതമാണല്ലോ. ഇവിടെ ടെമ്പററി ആയതുകൊണ്ടാണ് കാലം എന്നുള്ള ഒരു ഇത് വരുന്നത്. അത് എപ്പോഴാണോ അവസാനിക്കുന്നത് അതിനെയാണ് നമ്മൾ കാലം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അവിടെ വൈദ്യുതി വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ ആ ലോകം എന്ന് പറയുന്നത് അത്രയും മനോഹരമാണ്. അവിടെ ഭഗവാൻ മാത്രമാണല്ല, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. ഈ പ്രകാശമായാലും ശരി, എന്താണ് സൂര്യചന്ദ്രന്മാരുടെ ഒന്നും അവിടെ ആവശ്യമില്ല അല്ലെ? അപ്പൊ അവിടെ ചെന്ന ആൾക്കാർക്ക് ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണ്ട എന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്.
അവിടെ രാധാകൃഷ്ണന്റെ ഇതൊക്കെ കണ്ട് ലീലകളൊക്കെ കണ്ട് നമുക്ക് ആനന്ദിച്ചിരിക്കാം ഗോവലോക വൃന്ദാവനത്തില് എന്നാണ് പറയുന്നത്. മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാണീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇവിടെ എന്താ പറയുന്നത്? ഇത് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. നമ്മൾ ഭഗവാന്റെ അംശമാണ്, അണു ആത്മാ ആണ്. ഭഗവാൻ അതേ ഗുണങ്ങൾ നമ്മൾക്കുണ്ട്. എന്നാൽ ക്വാണ്ടിറ്റിയിലല്ല, അളവിലല്ല. എന്തിനാണ്? ഗുണത്തിലാണ് ഭഗവാന്റെ ക്വാളിറ്റി ഉള്ളത്. ഒരു സമുദ്ര ജലത്തിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തീപ്പൊരി, ഒരു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈ സകല ജീവസത്തകളും ഈ ബദ്ധരായിട്ടുള്ള ഏതും, അപ്പൊ നമ്മൾ മനുഷ്യര് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ആരാണ്? ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ്. ശാശ്വതാംശങ്ങളാണ്, അവർക്ക് മരണമില്ല. അത് നമ്മൾ പറഞ്ഞു അല്ലെ, നയനം ചിന്തി ശസ്ത്രാണി, നമ്മുടെ ആത്മാവിനെ മുറിക്കാനും ഒന്നിനും സാധിക്കില്ല. ഇനി ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള, പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ എന്താണ്? 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ പിടികൂടുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ലൈഫ്, അപ്പൊ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന താൽക്കാലികമായ റിലേഷൻസ്, ബന്ധങ്ങളെ നിലനിർത്താനായിട്ട്, അവരെ പരിപോഷിപ്പിക്കാനായിട്ട് നമ്മൾ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ്? അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് ഈ ജന്മത്തിലേക്ക് വേണ്ടി മാത്രമുള്ള നമ്മളുടെ ബന്ധുക്കളാണ്. അത് ഏതോ കർമ്മഫലം അനുഭവിക്കാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? മനസ്സുൾപ്പെടെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും വെച്ച് കഴിഞ്ഞിട്ട് ഈ ഭൗതിക ലോകത്തില് നന്നായി ജീവിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടു തീപ്പൊരി. ഒരു തീപ്പൊരിക്ക് വന്നിട്ട് നമ്മൾക്ക് ഒരു തീപ്പൊരിയിൽ നിന്ന് നമുക്ക് തീ ഉണ്ടാക്കാം അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്, നമ്മളൊരു തീപ്പൊരിയാണ്. അതിനൊന്ന് ഊതി ഇതാക്കി വന്നു കഴിഞ്ഞാൽ അത് നല്ല തീയായിട്ട് കത്താം അല്ലെ. പക്ഷെ എന്താണ് ഒരു തീപ്പൊരി എന്ന് പറയുന്നത്? ഇപ്പൊ തീപ്പൊരിയുടെ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് ഈ തീയിന്റെ അത്രയ്ക്ക് ചൂട് തരാനായിട്ട് സാധിക്കും? ഇല്ല. പക്ഷെ ഈ തീയിന്റെ എല്ലാ ഗുണങ്ങളും അതിനുണ്ട്. അതാണ് തീപ്പൊരിയും തീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തീപ്പൊരിയെ ഊതി ഇതാക്കി വന്നിട്ട് ആ കനലിനെ ഊതിയിട്ട് നമ്മൾ എന്താക്കി മാറ്റുന്നു? ഒരു തീയാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഭഗവാന്റെ അതേ ഗുണമുള്ള ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ ഇപ്പോ എന്താണ്? അതിന്റെ ക്വാളിറ്റിയിൽ അതിന്റെ ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഒരിക്കലും അത് തീയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെ. ശരീരം യഥവാപ്നോതി യച്ചാപ്യുക്രാമം ഈശ്വരഃ കൃതി തൊയ്താനി സംയാതി വായുർഗന്ധാനി വാചയാൽ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു നിലയ്ക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ശ്ലോകം എന്ന് പറയുന്നത്. എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും, കുറെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവും, കുറെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവില്ല ഈ ജന്മത്തില്. ഈ ആഗ്രഹങ്ങളെല്ലാം കൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്. അതാണ് കർമ്മങ്ങളും കർമ്മഫലങ്ങളും എന്ന് പറയുന്നത്. ഈ കർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടല്ല പോകുന്നത്. അതായത് നമ്മൾ ഒരു ജോലി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ജോലി ചെയ്യാൻ പറ്റും എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതായത് മരണസമയത്ത് ആരോടൊക്കെയാണ് നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്, അതേ രീതിയിലുള്ള ഒരു ലൈഫാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ പറയില്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണത്തിനോടുള്ള അമിതമായ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ തരത്തിലുള്ള ഒരു ജീവി വർഗമായിട്ട് നമ്മൾ അടുത്ത ജന്മത്തിൽ ജനിക്കാം. അപ്പൊ അതിനോട് ആ ആഗ്രഹം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ആ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ്? കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ. ഒരു കാറ്റിന്റെ ഒപ്പം എന്താണ്? ഗന്ധങ്ങളും പോവും അല്ലെ. അത് കാറ്റും ഗന്ധവും ഒന്നല്ല, പക്ഷെ ആ കാറ്റിന്റെ കൂടെ എപ്പോഴും ഗന്ധം വഹിച്ചുകൊണ്ടാണ് പോകുന്നത് അല്ലെ. അതുപോലെ നമ്മുടെ ജീവിത അഭിലാഷങ്ങളെല്ലാം നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അത് ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏത് ശരീരം വേണമെങ്കിൽ നമ്മൾക്ക് കിട്ടാം. അതാണ് പറയുന്നത്. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായ വിഷയാനുപസേവതേ. ഇപ്രകാരം
മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മള് ഈ പ്രകൃതിയുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ എന്താ പറയുന്നത്? അത് നമ്മുടെ സ്ഥൂല ശരീരത്തിലുള്ള എന്താണ് 5 ഇന്ദ്രിയങ്ങൾ. അത് ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്. നമ്മൾ മുമ്പ് പറഞ്ഞു നമ്മുടെ കണ്ണുകളാണ് മനോഹരമായ വസ്തുക്കളിലേക്ക് ആകർഷണം വരുന്നത് അല്ലെ? ഒരു സ്ത്രീയും പുരുഷനും തന്നെ ആയിരിക്കും. നമ്മളിപ്പോ ഒരുപാട് തവണ സ്ഥലങ്ങൾ കേൾക്കാം അല്ലെ? അപ്പൊ എന്തെങ്കിലും ഒരു എന്താ പറയാ മൺവേ ഒരു അട്രാക്ഷൻ വന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട് അല്ലെ? അപ്പൊ അത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ കണ്ണുകൾ കൊണ്ടാണ് ആകർഷണം വരുന്നത്. ചെവി കൊണ്ട് എങ്ങനെയാണ് ആകർഷണം വരുന്നത്? കേട്ട് മധുരമായ ഒരു സാധനത്തിലൂടെ നമ്മൾക്ക് ഒരു ആകർഷണം വരുന്നു. വായിൽ ഒരു രുചി കൊണ്ട് അത് ചിലപ്പോൾ നമ്മളുടെ ശരീരത്തിന് ഇപ്പൊ ഷുഗർ ഉള്ള ആളാണ് വെക്കൂ, അയാൾക്ക് അസുഖമുണ്ട്. അപ്പൊ അതീവ മധുരപദാർത്ഥങ്ങളോട് അയാൾക്ക് ആസക്തി ഉണ്ട്, അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഷുഗർ കൂടി കഴിഞ്ഞിട്ട് ഓരോ പാർട്ടായിട്ട് മുറിച്ച് കളയേണ്ട അവസ്ഥ പോലും വരും അല്ലെ? അപ്പൊ എന്താണ്? അമിതമായിട്ട് ഇതിനോടുള്ള ആകർഷണവും അത് നമ്മൾക്ക് നല്ലത് വരുത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ നമ്മുടെ ഭൗതിക ശരീരം എന്താ ചെയ്യുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി ഈ ഭൗതിക വിഷയങ്ങളെ ആസ്വദിക്കുന്നു, നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ വെച്ച്. എന്നിട്ട് എന്താ ഉണ്ടാവുന്നത്? അതിനെ സ്വീകരിക്കുന്നു. എന്നിട്ട് അതുപോലെ നമ്മൾ പ്രവർത്തിക്കും ചെയ്യാണ്, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് ഈ ഇന്ദ്രിയങ്ങൾ ത്രൂ. പക്ഷെ നമ്മൾ എന്താണ്? ഓരോ ഇന്ദ്രിയങ്ങളായിട്ട് നമ്മൾ ഇല്ല എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കണ്ണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭംഗിയുള്ള ഏത് വസ്തുക്കളോടും നമ്മൾക്ക് ആകർഷണം ഉണ്ടാവില്ല. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ഈ കണ്ണുണ്ടെങ്കിലും കണ്ണില്ലാതെ ആവശ്യത്തിന് കാണാൻ വേണ്ടിയിട്ട് മാത്രം കണ്ണ് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ആമയെ കണ്ടിട്ടുണ്ടോ? ആമ എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു ഡേഞ്ചർ ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ആമയ്ക്ക് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ആ ഇന്ദ്രിയങ്ങളെ എല്ലാം ഉള്ളിലേക്ക് വലിക്കും. അതായത് എല്ലാം ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പുറന്തോട് മാത്രമാണ് കാണുക അല്ലെ ആമയുടെ. അപ്പൊ ആ പുറന്തോട് മാത്രം ആണ് നമ്മളുടെ മുമ്പില് കാണുമ്പോ ഒരു അതിന്റെ ശത്രുവായിട്ടുള്ള ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആമ ഉണ്ടെന്ന് അടയാളം കൂടി കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ എത്ര ശബ്ദം ഉണ്ടാക്കിയാലും ശ്രമിച്ചു കഴിഞ്ഞാലും അത് പുറത്തേക്ക് വരില്ല. അപ്പൊ ഇവിടെ നമ്മളോട് എന്താ പറയുന്നത്? നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങൾ ഉപയോഗിക്കുന്നത്? നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കാനായിട്ട്, ഭൗതിക കാര്യങ്ങൾ ആസ്വദിക്കാനായിട്ടാണ്. അപ്പൊ അതിന് പകരം എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളെ ഉള്ളിലേക്ക് വലിക്കണം. എങ്ങനെ? ഭഗവാന്റെ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ വരുമ്പോ. എന്നിട്ട് നമ്മൾ ഭക്തി സേവനങ്ങളിൽ നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വ്യാപരിപ്പിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഭഗവത്ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷെ എന്താ ഉണ്ടാവുക? ഈ ആമയുടെ കൈയും കാലും കണ്ണൊക്കെ പുറത്താണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആമയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ട് അത് ഏതെങ്കിലും വന്യജീവികൾ വന്നു കഴിഞ്ഞിട്ട് അതിനെ വന്നിട്ടുണ്ടാവും അല്ലെ? അപ്പൊ എന്താണ്? സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്ക് എവിടേക്കാണ് രക്ഷപ്പെടേണ്ടത്? ഈ മരണത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടണം. ആമനെയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഉള്ളിലേക്ക് വലിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളും എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വലിക്കണം, അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ഭഗവത്ധാമത്തേക്ക് നമുക്ക് പോയിട്ട് ഈ മൃത്യു ജരാവയാതിയിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. ഉത്ക്രാമന്തം സ്ഥിതം വാ ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷക. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഒരു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം വിട്ടുപോകണേ എന്നുള്ളത് അറിയാത്ത ആൾക്കാര്, അതുപോലെ തന്നെ അതായത് പ്രകൃതി ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിക്കാൻ പോകുന്നത് ഇതൊന്നും ആർക്കറിയില്ല. എന്താണ്? വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർക്ക് അറിയില്ല. അവരെന്താ വിചാരിക്കുന്നത്? ഈ ജീവിതം, ഈ ശരീരം നമുക്ക് തന്നിട്ടുള്ളത് ഈ ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാനാണ്. അപ്പൊ എനിക്ക് നല്ല വസതിയുള്ള ഒരു വീട് തന്നിട്ടുണ്ട്, അതെന്താണ്? അത് മുഴുവൻ മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാനാണ് ഈ ഭൗതിക ലോകത്തിലുള്ളത് എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. പക്ഷെ യഥാർത്ഥ ജ്ഞാനം പറഞ്ഞ ആൾക്കാർക്ക് ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, നമ്മൾക്ക് ഭഗവാനിലേക്കാണ് തിരിച്ചു പോകേണ്ടത്. ഇത് നമ്മളുടെ സ്ഥലമല്ല, ഇതൊരു വാടക വീട് മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആള്, ഒരു കല്യാണം കഴിഞ്ഞൊരു കപ്പിൾ വന്നിട്ട് ഒരു വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങണമെന്ന് വിചാരിക്കും. അപ്പൊ അവരുടെ എയിം എന്തായിരിക്കും? എത്രയും പെട്ടെന്ന് നമ്മള് അതിന് വേണ്ട സാമഗ്രികളെല്ലാം പണം ഉണ്ടാക്കി ഒരു വീട് വാങ്ങി ആ വീട്ടിനുള്ളിലേക്ക്, ഒരു പുതിയ വീട്ടിലേക്ക് പോകാനായിട്ട് സാധിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം. ഓരോ ദിവസവും അവര് ആ ലക്ഷ്യം അതായിരിക്കും. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളായിരിക്കും അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? ഇതിനേക്കാളും നല്ല, നമ്മൾ ഇരിക്കുന്ന വാടക വീട്ടിനേക്കാളും കുറച്ചും കൂടി സൗകര്യത്തില്
ആരോട് നമ്മൾ കണക്ക് പറയണ്ടാലേ, വാടക കൊടുക്കണ്ടാലേ. അപ്പൊ അവിടുത്തെ അതുപോലെയാണ് അത്. അപ്പൊ നമ്മളൊരു വാടക വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിൽ നമ്മൾ കാലിയാക്കി പോകണം. കാരണം അവര് ഉടമസ്ഥൻ പറയണേ ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരണം, ഇപ്പൊ തന്നെ കാലിയാക്കണം. അപ്പൊ ഒരു 15 ദിവസത്തെ നോട്ടീസാവും ചിലപ്പോൾ തരിക. വളരെ കഷ്ടമായിരിക്കും. ഒരുപാട് കാലം നമ്മൾ പഴകിയ വീട്ടിൽ നിന്ന് പോവാന്ന് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് അതിന് ചോയ്സ് ഉണ്ടോ? ഇല്ല. അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തിരിച്ചു പോകണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നതും. എപ്പോഴാണ് ഭഗവാൻ തിരിച്ചു വിളിക്കുന്നത് അപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ റെഡി ആയിട്ടിരിക്കണം അല്ലേ? പക്ഷെ അപ്പൊ എങ്ങനെയാണ് നമ്മൾ അതിനെ പ്രിപ്പയർ ചെയ്യേണ്ടത്? നമ്മൾ ഓരോ കാര്യങ്ങളും അപ്പൊ പറഞ്ഞ് ഇത്ര സ്ക്വയർ ഫീറ്റിലെ വീട് അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും അല്ലെ, വാടക വീട് കഴിഞ്ഞിട്ട്. അതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവത് ധാമത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്തണം, എങ്ങനെയായിരിക്കണം ഞാൻ എന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്, അതിന് പ്ലാൻ ചെയ്ത് വേണം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് പോകണം. അപ്പൊ നമ്മളുടെ എന്താണ് ഈ വാടക വീട്ടിലിരിക്കുന്ന നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മൾ ഇനി അടുത്തതൊരു വാടക വീട് മാറുന്നതല്ല നമ്മൾ വിചാരിക്കേണ്ടത്. എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ ഇനി ഒരു പെർമനന്റ് ഹൗസിലേക്ക് പോകണം, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുള്ളതായിരിക്കണം. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഒരു ജ്ഞാനമുള്ള ആൾക്കാർക്ക്, ഭഗവത് ജ്ഞാനമുള്ള ആൾക്കാർക്ക് എന്താണ് ഇത്, ഏത് തരത്തിലുള്ള ഈ ശരീരത്തെ സ്വീകരിക്കാൻ എന്താണ് കാരണം, അതെല്ലാം അവർക്ക് മനസ്സിലാവും. അവർക്ക് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കും. ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ ആ വിവരം പറഞ്ഞു കൊടുക്കും, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഭഗവത് ധാമത്തിലേക്ക് എത്താൻ എന്നുള്ളത്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യപ്രകൃത്മാനോ നൈനം പശ്യന്ത്യ ചേതസക. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും എത്തിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടില്ല എല്ലാവർക്കും, എത്തിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് എല്ലാം ഈ ഭഗവാന്റെ ഉദ്ദേശങ്ങൾ എന്താണ്, ഭഗവാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവതരിച്ചത്, എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയുന്നുണ്ടാവും. അതുപോലെ അവർക്ക് അറിയാം നമ്മൾക്ക് ഭഗവത്ധാമത്തിലാണ് തിരിച്ചു പോകേണ്ടത്, അബദ്ധവശ നമ്മൾ ഇവിടെ വന്ന് പെട്ടിട്ടുള്ളതാണ്, അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളതായിരിക്കും അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ മനോവികാസം പ്രാപിക്കാത്തവർക്ക്, അങ്ങനെ തിങ്ക് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്കും, ആത്മസാക്ഷാത്കാരം അവർക്ക് ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ബോധമില്ലാത്തവർക്കും എന്താണ് ഈ സംഭവിക്കണമെന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല എന്ന്. നമ്മളൊരു ഒഴുക്കിൽ പോണമാരിയാണ്. നമ്മുടെ വീട്ടിൽ ഓരോ ദുഃഖങ്ങൾ സംഭവിക്കാനും അവര് ഭയങ്കരമായിട്ട് ടെൻഷനാവും, എല്ലാവരോടും കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടിരിക്കും, ദൈവം എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെയ്തത് അങ്ങനെ ചെയ്തത് എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അതിനെന്താ വേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടണം. ആത്മസാക്ഷാത്കാരം നേടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഭഗവത് നാമം ചൊല്ലണം. ഇതാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ലീലകൾ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഇത് ആക്ച്വലി ശാരദാസ് ഠാക്കൂറിനെ കുറിച്ച് നമ്മൾ കുറെ തവണ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അവർക്ക് അറിയാം ആക്ച്വലി ഓരോ സംഭവങ്ങളും. ഇപ്പൊ നമ്മൾ വിചാരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വരുന്ന ഓരോ സംഭവങ്ങളും നമ്മൾക്ക് ഭഗവാൻ തരുന്ന ഒരു ചലഞ്ചാണ്. ഹരിദാസ് ഠാക്കൂറിന്റെ കേസിൽ വന്നു കഴിഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂർ എന്നും നാമം ജപിക്കും അല്ലെ, 3 ലക്ഷം നാമം ജപിച്ചുകൊണ്ടിരിക്കും. അപ്പോ എന്താണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു വേശ്യ സ്ത്രീയെ അയാളുടെ അടുത്ത്, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് അയക്കുകയാണ്. എന്താണ്, അയാളെ മനം മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ഒരു ഭൗതിക ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം, ഹരിനാമകീർത്തനം ചൊല്ലാത്ത ഒരാളാക്കണം എന്നുള്ളത് കൊണ്ട് ചലഞ്ച് ചെയ്തിട്ട് അയാളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഈ സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് പറയും, ഓക്കെ ഒരു ദിവസം എനിക്ക് അങ്ങയുടെ കൂടെ കഴിയണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങയെ കാണുന്ന അത്രയും ഭംഗിയാണ് എന്നൊക്കെ പറയും. അപ്പൊ ഹരിദാസ് ഠാക്കൂർ അതിനൊന്നും പറയണില്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു പൂർണ്ണ യോഗി അല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പ്രൊസ്റ്റിറ്റ്യൂട്ട് അടുത്ത് വരെ തീരെ താല്പര്യമില്ലാത്ത ആളായിരിക്കാം. പക്ഷെ റിയാക്ട് ചെയ്യുന്ന വിധം എങ്ങനെയായിരിക്കും? ദേഷ്യപ്പെടും അല്ലെ. ആരാണ് നിങ്ങളെ പറഞ്ഞു വെച്ചത്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ വന്ന് പെരുമാറുന്നത്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ എന്ന ലെവലിലൊക്കെയാണ് റിയാക്ട് ചെയ്യുക അല്ലെ. പക്ഷേ ഇവിടെ ഹരിദാസ് ഠാക്കൂർ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്? വളരെ ശാന്തമായിട്ടാണ്. എന്താണ് പറയുന്നത്? ഓക്കെ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ? തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹം നടത്തിത്തരാം. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമുണ്ട്, എന്റെ നാമജപം പൂർത്തിയാക്കാതെ ഏത് ഭൗതിക കാര്യങ്ങളും ഞാൻ ചെയ്യില്ല, ഇവൻ ഭക്ഷണം കഴിക്കും കൂടി ഞാൻ ചെയ്യില്ല. അപ്പൊ ശരി, അതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അപ്പൊ എന്താ, സ്ത്രീ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ആ ദിവസം അന്ന് രാത്രി നാമജപം പൂർണ്ണമാകുന്നില്ല, 3 ലക്ഷവാനായിട്ട് ഒരുപാട് പിറ്റേ ദിവസം രാവിലെ ആവുന്നവരേക്കും നാമജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സ്ത്രീ അവിടെ ഹരിദാസ് ഠാക്കൂർ പറയും, ക്ഷമിക്കണം, എന്റെ നാമജപം പൂർത്തിയായത് ഇപ്പോഴാണ്, അതുകൊണ്ട് ഇപ്പൊ വിളിച്ചായല്ലോ, ഇന്ന് രാത്രി തീർച്ചയായിട്ടും, പക്ഷെ അതിനു മുമ്പ് എന്റെ നാമജപം ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടെ.
അതുകൊണ്ട് ഇത് 2-3 ദിവസം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ സ്ത്രീയും ക്ഷമയോടുകൂടെ വരുന്നുണ്ട്. ആ സ്ത്രീക്ക് എന്തോ ഒരു അട്രാക്ഷൻ വരുന്നുണ്ട് അല്ലെ ഹരിദാസ് ഠാക്കൂറിന്റെ മേലെ. അപ്പൊ അവസാന 4-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഹരിദാസ് ഠാക്കൂർ, ഈ സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ ഒരു ശുദ്ധ ഭക്തിയായിട്ട് മാറുകയാണ്. എന്നിട്ട് കാലിൽ വീണ് നമസ്കരിച്ചിട്ട് പറയും, ഞാൻ അങ്ങയെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. എനിക്ക് മനസ്സിലായി ഇത്രയും ഫൂളിഷ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്റെ ലൈഫിൽ ഞാൻ ചെയ്തിരുന്നത്, ഭൗതിക ശരീരം വെച്ച് ചെയ്തിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി എനിക്ക് ദീക്ഷ തരണം, എനിക്ക് ഭഗവാനെ പ്രാപിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഹരിദാസ് ഠാക്കൂറിന്റെ ഒരു ശിഷ്യയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഏത് ഒരാൾക്ക് നമ്മൾക്ക് ഒരുപാട് പ്രൊവോക്കിംഗ് ആയി തോന്നുന്ന ജീവിത സന്ദർഭങ്ങൾ പോലും അവരെ സംബന്ധിച്ച് അവര് വളരെ ശാന്തമായിട്ട് നേരിടും. അവരതിനൊന്നും ടെൻഷൻ ആവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്ത ആൾക്കാർക്കാണ് ഈ ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ള ആ ബോധം വരാത്തത്, ആ ജ്ഞാനം ലഭിക്കാത്തത്. യഥാദിത്യഗതം തേജോ ജഗത്ഭാസിയദേകിലം യചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ, ഈ അന്ധകാരം മുഴുവൻ നീക്കുന്നത് ഭഗവാന്റെ പ്രകാശമാണ്. ആ പ്രകാശമാണ് സൂര്യനും ചന്ദ്രനും അഗ്നിക്കുമെല്ലാം എന്താണ് വെളിച്ചം കൊടുക്കുന്നത്, ആ ചൂട് കൊടുക്കുന്നത്. കാമ വിശ്യാച്ച ഭൂതാനി ധാരയാമ്യകമോജസ ഉഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഓരോ ഗ്രഹങ്ങൾ, അപ്പൊ ഈ നമ്മള് പറഞ്ഞ എത്രയോ ഗ്രഹങ്ങളുണ്ട് നമ്മള് ആകാശത്തില്. നമ്മൾ നക്ഷത്രങ്ങൾ പറയുന്ന എല്ലാ ഇതും നമ്മളുടെ സ്ക്രിപ്റ്റേഴ്സില്, പുരാണ ഗ്രന്ഥങ്ങളിലെല്ലാം നമ്മള് ഗ്രഹങ്ങൾ എന്നാണ് പറയുക. ചന്ദ്രനെ നമ്മൾ ഗ്രഹമാണ് പറയുക, ഉപഗ്രഹമായിട്ടല്ലേ നമ്മൾ പറയുക. സൂര്യനെ നമ്മൾ ഗ്രഹമാണെന്നാ പറയുക. ഓക്കെ, അപ്പൊ ഈ ഓരോ ഗ്രഹത്തിലും ഞാൻ അവരുടെ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് എന്റെ ശക്തി കൊണ്ടാണ് ഭ്രമണപഥത്തിൽ നിർത്തുന്നതെന്ന് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാണ് ഈ ഭഗവത്ഗീതയില്. നമ്മൾക്കറിയില്ല, നമ്മളെല്ലാം ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, അച്യുതണ്ട് സാങ്കല്പികമാണ്, അതുപോലെ ഓർബിറ്റ് സാങ്കല്പികമാണ് നമ്മൾ പറയുക. അത് ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാനാണ് നിർത്തുന്നത് അല്ലെ. എന്താണ് മത്തപരതരം കിഞ്ചിദഷ്ടീധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണികണ ഇവ. നമ്മളൊരു ശ്ലോകം പഠിച്ചു അല്ലെ. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നൂലിൽ മുത്തുമണികൾ കോർക്കുന്നത് പോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തിയിരിക്കുകയാണ് അതിന്റെ അതത് ഭ്രമണ പഥങ്ങളിൽ. അതുകൊണ്ടാണ് ഭഗവാന്റെ ശക്തി കൊണ്ട് അത് നിൽക്കുന്നത്, കാരണം കൊണ്ടാണ് അത് അതിന്റെ ആ പാതയിൽ നിന്ന് വ്യതിചലിക്കാത്തത്, ആ പാതയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇടിക്കാത്തത്. ഇപ്പൊ നമ്മൾ ഇന്നാള് ഇപ്പൊ 2 ദിവസം മുമ്പ് തന്നെ നമ്മൾ കണ്ടുല്ലേ, ഏതാണ് ഫ്ലൈറ്റ്, അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്, എല്ലാവരും മരിച്ചു. എത്രയോ പേരാണ് മരിച്ചത് അല്ലെ, ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നാൽ അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഭഗവത്ഗീത. അത് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുന്ന ബുക്കാണ്, കണ്ടു എല്ലാവരും. അതില് എന്താണ് ഒരു പോറിൽ പോലും ഏൽപ്പിക്കാതെ ഒരു ശ്ലോകം പോലും അതിൽ നിന്ന് നഷ്ടമായിട്ടില്ല, കരിഞ്ഞിട്ടില്ല അല്ലെ. എത്ര അത്ഭുതങ്ങളാണ് ഭഗവാന്റെ എന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ആ ഇതൊക്കെ ഫ്ലൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രദക്ഷിണപഥം അതിനും ഉണ്ട്, അത് ഇന്നൊരു റൂട്ട് ഉണ്ട്, ആ റൂട്ടിൽ കൂടെയാണ് അത് പോകേണ്ടത്. പക്ഷെ എത്രയോ അപകടങ്ങൾ സംഭവിക്കുന്നത്. പക്ഷെ ഈ ഭഗവാൻ എത്ര കാലമായിട്ട്, എത്രയോ കോടാനുകോടി വർഷങ്ങളായിട്ട് ഈ ചന്ദ്രനെയും സൂര്യനൊക്കെ അതേ പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഒരു ആക്സിഡന്റ് നടക്കുന്നില്ലല്ലോ. എന്താണ് കാരണം? അത് അപ്പോഴാണ് നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്ര അഹങ്കരിച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ ആ പൂർണ്ണത എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ സസ്യങ്ങൾക്കൊക്കെ ജീവരസം പകരുന്നത് ആരാണ്? ഭഗവാനാണ്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്ത പച്ചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞൂലെ, അഗ്നി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അഗ്നി എന്ന് പറയുന്നത് ഈ ഭക്ഷണങ്ങളൊക്കെ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, അല്ലെങ്കിൽ ആ ദഹനം നടക്കില്ല. അപ്പൊ നമ്മൾക്ക് അറിയാം, ചില സമയത്ത് ചില ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ ഓവറായിട്ട് കഴിക്കുക അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഗ്യാസ് ഫോം ആവും. അതെന്ന് പറയുന്നത് എന്താണ്? അവിടെ യഥാർത്ഥത്തിൽ ഡൈജഷൻ പൂർണ്ണമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്തോ ഇൻബാലൻസ് വന്നിട്ടുണ്ട്. ആ ദഹനാഗ്നി പൂർണ്ണമാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ദഹിപ്പിച്ച് ആവശ്യമില്ലാത്ത വിസർജ്യ വസ്തുക്കളെ വെളിയെ തള്ളും എന്നുള്ളതാണ്. അപ്പൊ ഇത് എന്താണ് ചെയ്യുന്നത്? അപ്പോ 4 തരത്തിലുള്ള ആഹാരങ്ങൾ. ഏതൊക്കെയാണ് 4 തരത്തിലുള്ള ആഹാരങ്ങൾ എന്ന് പറയുന്നത്? നമ്മള് വിഴുങ്ങുന്നത്. അപ്പൊ നമ്മളൊരു ടാബ്ലറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ വിഴുങ്ങി കഴിക്കുകയാണ് ചെയ്യുക അല്ലെ. അതുപോലെ തന്നെ ചവച്ചരച്ച് കഴിക്കുന്നത്, അതാണ് നമ്മൾ സാധാരണ കഴിക്കുന്നതെല്ലാം. പിന്നെ കുടിക്കുന്നത്, പിന്നെ നമ്മൾ അലിയിച്ച് കഴിക്കുന്ന മാതിരി, വായിൽ അലിയിച്ച് കഴിക്കുന്ന മാതിരി ഉണ്ടാവും അല്ലെ, അങ്ങനത്തെ. അങ്ങനെ 4 തരത്തിലുണ്ട്.
വിധത്തിലെ ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നത് ആരാന്നാണ് പറയുന്നത്? ഭഗവാനാണ്, ഞാനാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഓരോരുത്തർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇതുണ്ട്, കഴിവുണ്ട്, അതുകൊണ്ട് ഓരോ യന്ത്രങ്ങളും സ്വയമേവ പ്രവർത്തിക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ നമ്മളോട് പറയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരം മുതൽ കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടികൾ എടുത്തു കഴിഞ്ഞാലും ഭഗവാൻ തന്നെയാണ് അവരെ നിലനിർത്തുന്നത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹവേദമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എന്നാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. ഇത് ഭഗവാൻ നമ്മളോട് ഉറപ്പിച്ച് പറയുകയാണെന്ന് എല്ലാവരുടെ ഹൃദയത്തിലും ഞാനുണ്ട്. നമ്മൾ പറഞ്ഞു പരമാത്മാ രൂപത്തിലുണ്ട് എന്നല്ലേ. വീണ്ടും ഭഗവാൻ നമ്മളോട് പറയാണ്, സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പൊ എന്താണ്? ഒരാൾക്ക് ഒരു ഓർമ്മ വരണം. അപ്പൊ നമ്മൾ പഴയ കാര്യങ്ങൾക്ക് ഓർമ്മ വരണം എന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. മറന്നു പോകുന്നതും ഭഗവാന്റെ അനുഗ്രഹമാണ്. മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് പറയുന്നത്? നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോവാണെന്ന് വിചാരിക്കൂ. അപ്പൊ നമ്മുടെ ഉള്ളിൽ അതീവ വിഷമം ഉണ്ടാവും അല്ലെ. അപ്പൊ ചില ആൾക്കാർ ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കാം, അമ്മ എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ള ഒരു ടെൻഷൻ ആ കുട്ടികൾക്ക് ഉണ്ടാവും. എപ്പോഴും അമ്മ വേണം, എല്ലാം അമ്മയാണ് ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ അമ്മ വേണം. പക്ഷെ അത് ആ മറവി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അവരത് മറന്നു പോകുന്നു. അതുകൊണ്ടാണ് അവർക്ക് സർവൈവ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്നത്. ഈ മറവി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. കാരണം എന്താണ്? നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ലോകത്തുള്ളത് എന്ന് പറഞ്ഞു. ആ പാപങ്ങളൊക്കെ നമ്മൾക്ക് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗിൽറ്റ് കാരണം, കുറ്റബോധം കാരണം നമുക്ക് ജീവിക്കാനേ പറ്റില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടാവുന്ന ആ കുട്ടി എപ്പോഴും എന്താണ് പറയുന്നത്? അയ്യോ, ഇനി ഞാനൊരു പാപം ചെയ്യില്ല ഭഗവാനെ, ഇനിയും ഞാനൊരു പാപം ചെയ്യില്ല, അങ്ങയുടെ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എന്താണ്? ആ റിഗ്രറ്റ് മൂലം നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് എന്താണ് തരുന്നത്? ഒരു പുതിയ ജന്മം തരികയാണ്, എല്ലാം മറന്നുകൊണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ധാമത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നാമം ചൊല്ലി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. ഇനി ഒരു ചാൻസ് നമുക്ക് കിട്ടിയെന്ന് വരുമോ? നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുള്ളവാകുന്നത്. അതുപോലെ അപ്പൊ ഓർമ്മ, അതുപോലെ മറവി എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നെ തന്നെ. ഇനി ഭൗതിക കാര്യങ്ങളിലും മറവി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഏതെങ്കിലും ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയാണെന്ന് നമുക്ക് ഓർക്കാൻ കൂടി പറ്റില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കറിയില്ല, എന്റെ അനുഭവമാണ്. ഇപ്പൊ ഞാൻ ഒക്കെ വന്നിട്ട് ചില സമയത്ത് വയസ്സ് ഞാൻ ചെറുപ്പമല്ലല്ലോ, അപ്പൊ അത് കാരണം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് മറക്കും. മറന്നു കഴിയുമ്പോൾ ഒട്ടും ഓർമ്മയില്ലാന്നുണ്ടെങ്കിൽ ഉടനെ ഞാൻ 3 തവണ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലും. അത് എങ്ങനെയെങ്കിലും നമ്മൾക്കത് അതിന്റെ ഓർമ്മശക്തി ഭഗവാൻ തരും. ശ്രമിച്ചു നോക്കൂ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ. ഇത് എന്റെ അനുഭവമാണ്. നീ എല്ലാവർക്കും അത് വരുമെന്ന് എനിക്കറിയില്ല. ഞാനതിൽ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് എപ്പോഴും അത് അനുഭവമാണ്. ഹരകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ക്രിട്ടിക്കൽ ആയിട്ടുള്ള സന്ദർഭങ്ങളിൽ എന്താ ചെയ്യേണ്ട എന്നറിയാത്ത ഒരു സന്ദർഭങ്ങളിൽ പോലും നമ്മൾക്ക് അതിന്റെ സൊല്യൂഷൻ ഭഗവാൻ കൊണ്ടുതരും. അതൊരു ഗുരുവിലൂടെ, ആരെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആരെങ്കിലൂടെ നമ്മൾക്ക് അതിന്റെ ഒരു സൊല്യൂഷൻ നമ്മൾക്ക് തരും. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഇനി എന്താ പറയുന്നത്? വേദങ്ങളെല്ലാം രചിച്ചതാരാണ്? നമ്മൾ പറഞ്ഞു അല്ലെ, വ്യാസദേവനാണ്. കൃഷ്ണദേവന് ഭഗവാന്റെ ശക്തിയാവേശ അവതാരാണ്. അപ്പൊ ഭഗവാനാണ് വേദാന്തങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും. ആ വേദങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ട് ഒരാളെ ഞാൻ എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതേപറ്റി എല്ലാം അറിയാലേ. അതുപോലെ ഭഗവാനാണ് അതിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നത്, വേദങ്ങളെ പറ്റിയിട്ടൊക്കെ എന്ന് പറയാണ് ഇവിടെ. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരമേവ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷരമുച്യതേ. പുരുഷന്മാർ 2 വിധം, പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ ഇവിടെ ആരെയാണ് കാണിക്കുന്നത്? അർജുനനെ പഠിപ്പിക്കേണ്ടതാണ് അല്ലെ ആ ശരം എഴുതുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോ എങ്ങനെയാണ്? ആ മരത്തിലുള്ള പക്ഷിയുടെ കണ്ണുമ്മ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് അർജുന. വേറെ ആർക്കും സാധിക്കുന്നില്ല. അപ്പൊ വേറെ എല്ലാവരോടും ചോദിക്കും, നിങ്ങൾ എന്താണ് മേലേക്ക് നോക്കുമ്പോ കാണുന്നത്? ശരിക്കും പറയും, ചിലർ പറയും മരം കാണുന്നു എന്ന് പറയും, ചിലർ പറയും ഇല കാണുന്നു എന്ന് പറയും, ചിലർ പറയും ശാഖകളും ഇലകളും കാണുന്നു എന്ന് പറയും. അപ്പൊ എല്ലാം കാണുന്നതാണ് മുഖ്യം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അർജുനൻ എന്താണ് പറയുന്നത്? എനിക്ക് ആ വൃക്ഷത്തിലുള്ള ആ പക്ഷിയുടെ കണ്ണ് മാത്രമാണ് കാണുന്നത്. അതാണ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. അതാണ് 1 പോയിന്റഡ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾക്ക് വേണ്ടത്, ഭഗവാന്റെ നേരെയുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. തീർച്ചയായും ഭഗവാൻ മാത്രമാണ് എനിക്കുള്ളൂ. എന്റെ എല്ലാ ജന്മങ്ങളിലുള്ള സുഹൃത്ത് ഭഗവാൻ മാത്രമാണ്. ആ ഭഗവാനെ പ്രാപിക്കുന്നതാണ് എന്റെ ധർമ്മം എന്നുള്ളത് നമ്മൾ ഓരോ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം.
പക്ഷെ ഇവിടെ രണ്ട് തരത്തിലുള്ള ആത്മാക്കളാണ് പറയുന്നത്. ആധ്യാത്മിക ലോകത്തേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ നിത്യസിദ്ധ എന്ന് പറയും. അവിടെ നിന്ന് താഴെ വരില്ല. അവരെയാണ് നിത്യസിദ്ധ എന്ന് പറയുന്നത്. ഇവിടെയുള്ള ആൾക്കാർ ബദ്ധാത്മാക്കളാണ്. 3 പ്രകൃതി ഗുണങ്ങൾക്ക് അധീനതയിലാണ്. അവരെയാണ് എന്തെന്ന് പറയുന്നത്, നിത്യബദ്ധ എന്ന് പറയുന്നത്. തരത്തിലുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ദയവേത് മ്യൂട്ട് ചെയ്യൂ. ഉത്തമ പുരുഷസ്തുന്യ പരമാത്മേത്യുദാഹൃതക യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വരക. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഉത്തമ പുരുഷത്വന്യ. അപ്പൊ ഈ ഇതാണ് ഇവരെ കൂടാതെ എന്ന് പറഞ്ഞ ഇപ്പൊ ജീവാത്മാവിനെ കുറിച്ചിട്ട് പറഞ്ഞു, പ്രകൃതിയെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ. ഇവരൊന്നും കൂടാതെ പിന്നെ ആരാളുള്ളത്? നമ്മുടെ ശരീരത്തിനുള്ളിലുള്ളത് പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ്. ഇപ്പൊ കഴിഞ്ഞ ആ ലെസന്റെ ഒരു എന്താ പറയാ എക്സ്പാൻഷനാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഇനി എന്താണ്? പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്, അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നു. ആ ഭഗവാൻ ആരാണ്? സാക്ഷിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ 2 പക്ഷികളുടെ ഇത് കണ്ടു അല്ലെ. ജീവാത്മാവും പരമാത്മാവും വൃക്ഷത്തിലിരുന്ന് ജീവാത്മാവ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ പക്ഷി എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് സാക്ഷിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന പക്ഷി ഉണ്ട് അല്ലെ. ഒരു തവണ ഈ സാക്ഷിയുടെ നേരെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവര് ഭഗവതാമത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വിവരം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. പക്ഷെ ആ പക്ഷി അതല്ല ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? ഭൗതികതയുടെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമക. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അതുപോലെ ക്ഷരങ്ങൾക്കും ഒന്നും നശിക്കുന്ന, അതായത് ക്ഷരങ്ങൾ എന്ന് പറയുന്നത് നശിക്കുന്നത് നമ്മുടെ ഭൗതിക ശരീരമൊക്കെ ക്ഷരങ്ങളാണ്. അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവാത്മാവൊക്കെ അക്ഷരങ്ങളാണ്, നശിക്കാത്തതാണ് അല്ലെ. ഇതിനെല്ലാം അതീതൻ ആരാണ്? ഭഗവാനാണ്. അനി സർവശ്രേഷ്ഠനുമാണ്. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് പറയുന്നത് ഭഗവാന്റെ ആ അതീന്ദ്രിയ ശക്തിയെ കുറിച്ചിട്ട്. ഇവിടെ ബ്രഹ്മവിമോഹന ലീല കാണിക്കുകയാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ അപ്പൊ എന്താണ് നടക്കുന്നത്? ഗോപപാലനായിട്ട് ഭഗവാൻ വൃന്ദാവനത്തിലുള്ള സമയം. അപ്പൊ എപ്പോഴും എന്താണ്? ഗോക്കളെല്ലാം കൊണ്ട് കൂട്ടുകാരുടെ കൂടെ വനത്തിലേക്ക് പോകും അല്ലെ. അപ്പോഴാണ് പറഞ്ഞില്ലേ, ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം ഓരോരുത്തരെയും കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ആനയൊക്കെ കളിക്കും അവര്. ഒരാൾ കുഞ്ഞു നിന്നിട്ട് അപ്പുറത്തെ കുട്ടി ഇപ്പുറത്തേക്ക് ചാടും. അതൊക്കെ അപ്പൊ ഭഗവാനെ കുനിച്ചു നിർത്താനായിട്ട് അവർ കുറെ തവണ നോക്കും കേട്ടോ, എന്നിട്ട് സാധിക്കില്ല. അവസാനം ഒരു തവണയാണ് ഭഗവാനെ കുനിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിക്കുക. വളരെ രസകരമായിട്ടുള്ള കളികളാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിനിടയിലാണ് ഇന്ദ്രന് ബ്രഹ്മാവിന് തോന്നുന്നത് എന്തെന്ന്? ഇത് പരമദിവ്യോത്തമ പുരുഷനൊന്നല്ല, പുരുഷോത്തമനെ അല്ല, നമ്മൾക്ക് എന്തായാലും ഇത് ഏതോ ഒരു മനുഷ്യക്കുട്ടിയാണ്, കുറച്ച് കൂടുതൽ പവർ ഉണ്ടെന്ന് മാത്രം. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ആ ഗോപകുട്ടികളെയും ഗോക്കളെയും എല്ലാം എവിടേക്ക് കൊണ്ടുപോകുന്നു? ബ്രഹ്മലോകത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ 100 വർഷങ്ങളാണ്. അപ്പൊ അത് കഴിഞ്ഞ് ബ്രഹ്മാവ് അവിടെ കൊണ്ടുപോകും. അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ പറ്റും? കൃഷ്ണൻ അന്വേഷിച്ചു പോകും. ഇവരെ ആദ്യം ഗോക്കളെ അന്വേഷിക്കാൻ കൃഷ്ണൻ പോകുമ്പോഴാണ് ഈ കുട്ടികളെല്ലാം ബ്രഹ്മാവ് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ കൃഷ്ണൻ എന്ത് ചെയ്യും? എന്നുണ്ടെങ്കിൽ സമയമാവണു, തിരിച്ചു പോകാനായിട്ട് ആരും കാണാനും ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? കൃഷ്ണൻ ഓരോരുത്തരുടെ ഉള്ളിലും അംശമായിട്ട് മാറാണ്. ഇതാണ് ഭഗവാൻ ഇന്ദ്രിയാതീതനാണ് എന്ന് പറയുന്നത്. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. നമ്മളെ കൊണ്ട് സാധിക്കൂ? ഭൗതിക ലോകമുള്ള ഒരാളെ കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെയും രൂപം മാറി ഭഗവാന്റെ, അതായത് അവരുടെ രൂപത്തിലേക്ക് മാറാനായിട്ട് സാധിക്കൂ? സാധിക്കില്ല. അത് ഭഗവാന്റെ കഴിവാണ് അല്ലെ. അങ്ങനെ 1 വർഷം വൃന്ദാവനത്തില് ഇവൻ ബലരാമന് പോലും ആദ്യം അറിയുന്നുണ്ടായില്ല, അവസാനമാകുമ്പോഴാണ് അറിയണെന്നാ പറയുന്നത് ഈ കൃഷ്ണനാണ് വേഷം മാറി വന്നിട്ടുള്ളത് എന്നുള്ളത്. അത് എങ്ങനെയാണ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഗോപികമാർക്ക്, അവരെ ഈ ഗോപകുട്ടികളുടെ അമ്മമാർക്കൊക്കെ ആ കുട്ടികളോട് ഒരുപാട് വാത്സല്യം കാണിക്കുന്നു. അവർ ചീത്ത പറയുന്നില്ല, അടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അതുവരെയ്ക്ക് ഇതൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തോ ഒരു അട്രാക്ഷൻ അവരുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോഴാണ് ബലരാമന് പോലും മനസ്സിലാവണത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി 1 വർഷം കഴിഞ്ഞിട്ട് ദേവൻ നോക്കുമ്പോ എന്താ കാണുന്നത്? 2 സ്ഥലത്തും ബ്രഹ്മലോകത്തും അതേ ആൾക്കാരുണ്ട്, വൃന്ദാവനത്തിലും അതേ ആൾക്കാരുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത് അറിയാതെ വിമോഹനം, അതായത് അന്താളിച്ചു പോയി ബ്രഹ്മൻ. അവസാനം ഭഗവാന് മുമ്പിൽ വന്ന് കാൽക്കൽ വീഴാണ്. എന്നിട്ടാണ് ആ ജ്ഞാനം ഭഗവാൻ കൊടുക്കുന്നത്. ഇത് എന്റെ വിസ്തരണങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് അവരെയൊക്കെ തിരിച്ച് വൃന്ദാവനത്തിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെയാണ് ഭഗവാന്റെ ഓരോ ലീലകളും നമ്മൾക്ക് അചിന്ത്യമാണ്.
അതുകൊണ്ടാണ് പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഉത്തമൻ. നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലേ? യോമാമേവ മസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്ന. അത് നമ്മൾ ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അത്രയും സുഖസമൃദ്ധമായിട്ടുള്ള പരമധാമത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നുള്ള അറിവ് നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായും അതിനുവേണ്ടി ശ്രമിക്കും അല്ലെ? ഒരാൾ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് US ഞാൻ വിസയൊക്കെ അയച്ചുതരാം, നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ട പറയോ? നമ്മുടെ റിലേഷൻസ് ആരും പറയാണ് 2 മാസം US വന്ന് നന്നായി സൂചിച്ച് താമസിച്ചോളൂ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? തീർച്ചയായിട്ടും നമ്മൾ റെഡിയാവും അതിനുള്ളത് അല്ലെ? അതിന് എന്തൊക്കെ കണ്ടീഷൻസ് ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ചെയ്യാൻ, വിസ റെഡിയാക്കണം, പാസ്പോർട്ട് റെഡിയാക്കണം, ഇതൊക്കെ നമ്മൾ റെഡിയാക്കും അല്ലെ? അപ്പൊ അതിനുള്ള പീരീഡാണ് നമ്മൾക്കിപ്പോ ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പൊ അതിനുള്ള ശ്രമം ഇന്ന് തന്നെ തുടങ്ങുക. എത്രയും വേഗം നമ്മൾക്ക് കിട്ടുന്നോ അത്രയും വേഗം നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് പോവാം. അതിനുള്ള വിസയും പാസ്പോർട്ടൊക്കെ നമ്മളെ കയ്യിൽ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഭക്തി സേവനങ്ങൾ പൂർണ്ണമായിട്ട് മുഴുകും അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും ഈ ഭൗതികതയിൽ ആകർഷകരാവുകയില്ല എന്നാണ് പറയുന്നത്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനക ഏതത് ബുദ്ധ്യാ ബുദ്ധിമാൻ സാധു കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പാപരഹിത. അർജുനൻ പറയുന്നത് കേട്ടോ? അർജുനൻ പാപങ്ങളുള്ള ശുദ്ധഭക്തനാണ്, പാപങ്ങളില്ലാത്ത ആളാണ്. അപ്പൊ ഈ ജ്ഞാനം ഈ വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ, അപ്പൊ അതിൽ ആദ്യത്തെ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഭാഗം കർമ്മകാണ്ഡാണ് ഉണ്ടാവുക. അതിൽ ഈ കാര്യങ്ങളല്ല പറയുന്നത്. അതിൽ അതീവ രഹസ്യമായിട്ടുള്ള വേദങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത്. അവസാനത്തെ ഭാഗത്ത് ഉപനിഷത്തുകളാണ് ഭഗവാനിലേക്കുള്ള യാത്ര. എങ്ങനെ ഭഗവാനാണ് എല്ലാം, ഭഗവാനാണ് നമ്മൾ എത്തേണ്ടത് എന്നുള്ളതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ അറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത വരും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഇതില് നമ്മൾ പറയുന്നുണ്ടല്ലേ സുധാമാവിന്റെ കുചേലന്റെ കാര്യം എടുത്ത് നോക്കൂ. ഇവിടെ ഇപ്പൊ എന്താണ് കുചേലനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അപ്പൊ എന്താണ് കുചേലന്റെ ഭഗവാന്റെ ബാല്യകാല സുഹൃത്താണ് കുചേലൻ, സുധാമ അല്ലെ? അപ്പൊ എന്താണ്, അപ്പൊ അവര് എന്താണ് മഴയുള്ള ദിവസം വിറക് പറക്കാനൊക്കെ ഒരു ദിവസം മുഴുവൻ മഴയില് അവര് എത്തിരിക്കേണ്ടി വരും. അവര് വിറക് പറക്കാൻ പോകുമ്പോ മഴ വന്നിട്ട്, അപ്പൊ സുധാമാവും കൃഷ്ണനും കൂടി ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതീവ സുഹൃത്തുക്കളാണ്. അത് കഴിഞ്ഞിട്ട് രാജാവായി ഇപ്പോ ഭഗവാൻ രാജാവായി ആ ഒരു ഇതിലെത്തി കഴിഞ്ഞിട്ട് സുധാമ അതീവ ദരിദ്രനാവുമ്പോ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നുണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ലക്ഷ്മി ദേവി എന്താ ചെയ്യുന്നത്? കാല് കഴുകും. നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട തത്വം എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അത്രയും സ്വത്ത് അവർക്ക് കിട്ടി കുചേലന്. എത്രയാണ്? 2 ജന്മങ്ങളോ 3 ജന്മങ്ങളോ ഇരുന്ന് നമ്മൾക്ക് ജീവിക്കാൻ പറ്റുന്ന അത്രയും സ്വത്താണ് ഭഗവാൻ കൊടുത്തത്. പക്ഷെ അതില് ആകർഷണം വന്നോ സുധാമയ്ക്ക്? ഇല്ല. എന്തുകൊണ്ടാണ്? ഇത് ശാശ്വതമല്ല. സുധാമയ്ക്ക് ആ അറിവ് ഭഗവാന്റെ അനുഗ്രഹം മൂലം സുധാമയ്ക്ക് കിട്ടിയിരുന്നു. അപ്പൊ അവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്? മുക്തിക്ക് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. എനിക്ക് ഭഗവത്ധാമത്തിലേക്ക് വരണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ധ്രുവൻ എന്താണ്? ധ്രുവൻ അച്ഛന്റെ രാജ്യം അച്ഛനേക്കാളും നന്നായിട്ട് എനിക്ക് കിട്ടണം എന്നുള്ള ലെവലിലാണ് പ്രാർത്ഥിക്കാൻ വന്നത്. പക്ഷെ ഭഗവാന്റെ സ്പർശനം കിട്ടിയപ്പോ എന്താണ് പറഞ്ഞത്? എനിക്കിതൊന്നും വേണ്ട. അപ്പോഴാണ് ധ്രുവന്റെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ അത്രയും തുച്ഛമായ സ്ഥലമാണ്. അതിനേക്കാൾ വലിയൊരു ധാമത്തിലേക്കാണ് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത്, പരമാർത്ഥപൂർവമായിട്ടുള്ളത്. അവിടേക്ക് പോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ് അപ്പൊ ധ്രുവൻ വിചാരിച്ചത് അല്ലെ? അപ്പൊ ഇതുപോലെ നമ്മളുടെ ജന്മം അത്രയും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിൽ കൃഷ്ണ മന്ത്രം ജപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിനുള്ള ഒരു എന്താണ് വില പിടിച്ച ഒരു ജന്മമാണ് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ കോഴ്സിൽ വന്ന് നിങ്ങൾ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നതും അത് മഹാഭാഗ്യമാണ് അല്ലെ? കാര്യം എന്ത് ജപിച്ചാലാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അതിനുള്ള പ്രയത്നമാണ് നമ്മൾ തുടങ്ങേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. അതുപോലെ പിന്നെന്താണ്? ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പൊ അതാണ് നമ്മൾ ഈ ജ്ഞാനം നമ്മൾക്ക് കിട്ടി. അപ്പൊ ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഭൗതിക മാലിന്യങ്ങൾ ഏർപ്പെടില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രൂപം, ഭാവം, ഭക്തിയുത സേവനങ്ങൾ എല്ലാം ഭഗവാനാണ്. എന്താ കാരണം? ഭഗവാന് ദ്വന്ദ്ങ്ങളില്ല. അതായത് ഭഗവാന്റെ രൂപവും ഭാവവും നാമവും എല്ലാം ഒന്ന് തന്നെയാണ്. അത് പഞ്ചഭൂത നിർമ്മിതങ്ങളല്ല ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്.
അപ്പോ ബുദ്ധിമാനും വിശുദ്ധവാനുമായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. അപ്പൊ സുദാമയുടെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ, സുദാമ അങ്ങനെയായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ പറയണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.